ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. ആ, ഹരേ ഓക്കെ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. 5 വരെ എടുത്തു എന്നാണ് ഞാനും അങ്ങനെ ആ, ഓർക്കണ ഓക്കെ മാതാജി. ഓക്കെ. അഞ്ചെടുത്തു. അപ്പൊ നമ്മൾ ഇന്ന് ആറാമത്തേതിലേക്ക് കിടക്കുകയാണ്. കൃഷ്ണ, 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 കൃഷ്ണ. ഓക്കെ. കൃഷ്ണ, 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 കൃഷ്ണ. കൃഷ്ണ, കൃഷ്ണ. നമ്മളപ്പോ ഇതുവരെ നമ്മൾ എടുത്തിരിക്കുന്ന ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ 5 വരെ എടുത്തു. 5-ാമത്തെ അധ്യായം വരെയാണ് എടുത്തത്. 5-ാമത്തെ സെഷനോട് കൂടി നമ്മൾ 5-ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇനി നമ്മള് 6-ാമത്തെ 7-ാമത്തതും 8-ാമത്തെ അധ്യായമാണ് ഇന്നത്തെ ഈ സെഷനിൽ കാണാൻ പോകുന്നത്. ബുക്കില് 6, 7, 8 ഈ അധ്യായങ്ങൾ നമുക്ക് കാണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने. नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशधारिणे. जय श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിലെ ഭക്തിശാസ്ത്രി ക്ലാസ് ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഭക്തി രസാമൃത സിന്ധുവിന്റെ 6-ാമത്തെ സെക്ഷനാണ് ഭക്തിയുത സേവനം എങ്ങനെ നിർവഹിക്കാം. അപ്പൊ ഈ 6-ാമത്തെ സെഷനില് നമ്മള് ഇനി 64 ഇനം ഭക്തിയുത സേവനത്തിന് ചെയ്യാനുള്ള 64 ഇനങ്ങളുണ്ട്. ഈ 64 ഇനങ്ങളാണ് നമ്മള് ഇനിയുള്ള 2-3 സെഷനിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. 64 എണ്ണവും നമ്മൾ കാണുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത്? അപ്പൊ പ്രാക്ടിക്കൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ട നമ്മളെ സാധനാ ഭക്തിയിൽ നമ്മൾ ചെയ്യേണ്ട 64 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അത് നമ്മൾ ഇന്നത്തെ സെഷനിലും സെഷൻ 6, 7, 8 ഈ 3 സെഷനിലൂടെ നമ്മൾ ഈ 64 ഇനങ്ങളും പഠിക്കുന്നതാണ്. അപ്പൊ ഈ രൂപഗോസ്വാമി ഈ 64 ഇനങ്ങൾ പറയുമ്പോൾ അതിനകത്ത് റെഫറൻസ് ഉൾപ്പെടെയാണ് പറഞ്ഞു തരുന്നത്. വേദഗ്രന്ഥങ്ങളിൽ അനുശാസിച്ചിട്ടുള്ള തെളിവുകൾ സഹിതമാണ് അദ്ദേഹം ഈ ഓരോ ഇനത്തിനെയും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഈ 64 ഇനങ്ങള് നമ്മുടെ ഈ പുസ്തകത്തില് 6-ാമത്തെ അധ്യായം മുതൽ 13-ാമത്തെ അധ്യായം ഈ 6 മുതൽ 13 വരെയുള്ള അധ്യായത്തിലാണ് ഈ 64 ഇനങ്ങളും എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പൊ അതിൽ 6-ാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ മൊത്തം 64 എണ്ണം എന്തൊക്കെയാണ് എന്ന് ആ ഒരു സൂചന തരുന്നതാണ്. അതിന്റെ 64 ഇനങ്ങളുടെ അവലോകനമാണ് 6-ാമത്തെ അധ്യായത്തിൽ.
അപ്പൊ ആറാമത്തെ അധ്യായം നമ്മൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം അതിനകത്ത് ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് നമ്മുടെ പുസ്തകത്തിലെ 71-ാമത്തെ പേജ്. ആ 71-ാമത്തെ പേജിൽ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അതിന്റെ 1, 2, 3, 4 എന്നൊക്കെ ഇട്ട് എഴുതിയേക്കുന്ന കണ്ടില്ലേ? കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഉണ്ട് ഉണ്ട്. ഉണ്ട്. അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ, അതാണ് ആദ്യത്തെ 1, 2, 3, 4, 5 അങ്ങനെ 10 വരെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ 64 എണ്ണത്തില് ആദ്യത്തെ 10 എണ്ണമാണ് തന്നിരിക്കുന്നത്. ഇനി അടുത്ത ഒരു വിഭാഗം നിർദ്ദേശങ്ങൾ ഇനി പറയുന്നു എന്ന് 72-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അവിടെ 1, 2, 3, 4 അവിടെയും 10 എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 20 എണ്ണമായി. അപ്പൊ ആ 20 എണ്ണം തന്നു. പിന്നെ അടുത്ത 73-ാമത്തെ പേജില് അടുത്ത 44 എണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ 44ഉം 20ഉം കൂടെ 64 ഇനങ്ങൾ. അപ്പൊ ഈ 64 ഇനങ്ങള് മൊത്തത്തിൽ ഒരു അവലോകനമാണ് ആറാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ 7-ാമത്തെ തൊട്ട് 13-ാമത്തെ അധ്യായം വരെ കാണും. അപ്പൊ ഈ 6 മുതൽ 13 വരെയുള്ള അധ്യായങ്ങളിൽ എന്താണ് പറയുന്നത്? നമ്മൾ സാധനാ ഭക്തിയുടെ 64 ഇനങ്ങളാണ് ഈ ഇത്രയും അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിൽ 6-ാമത്തെ അധ്യായത്തിൽ മൊത്തത്തിൽ ഏതൊക്കെയാണ് ഈ 64 ഇനങ്ങൾ എന്നുള്ള ഒരു അവലോകനം മാത്രമാണ് ഇവിടെ തരുന്നത്. എന്നാൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നത് 7-ാമത്തെ അധ്യായം മുതലാണ്. അപ്പൊ 7-ാമത്തെ അധ്യായത്തില് ഈ 64 ഇനത്തിലെ 1 മുതൽ 18 വരെയുള്ള ഇനങ്ങളാണ് 7-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഇനി 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് 19-ാമത്തെ ഇനമാണ്. ആ ഒരു ഇനത്തിന് മാത്രമായിട്ട് ഒരു ചാപ്റ്റർ, ഒരു അധ്യായം തന്നെ, ഒഴിവാക്കേണ്ട കുറ്റങ്ങൾ 19-ാമത്തെ അധ്യായത്തിലാണ് 8-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ 64 ബാക്കി 20 മുതൽ 42 വരെ ഉള്ളത് അധ്യായം 9, 43 മുതൽ 46 ഇനങ്ങൾ 10, 47 മുതൽ 53 വരെ ഉള്ളത് 11, 54 മുതൽ 59 വരെ ഉള്ളത് 12-ാമത്തെ അധ്യായത്തിലും, പിന്നെ അവസാനത്തെ 5 ഇനങ്ങൾ, അതായത് 60 മുതൽ 64 വരെയുള്ള ഇനങ്ങൾ അധ്യായം 13-ലുമാണ് വിശദീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അവസാനത്തെ 5 എണ്ണം അത് പഞ്ചാംഗ ഭക്തി എന്ന് പറയും. പഞ്ചാംഗ ഭക്തിയാണ്. ആ ഭക്തിയുടെ സേവനത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള 5 അംഗങ്ങളാണ് അവസാനത്തെ 5 എണ്ണം. അപ്പൊ നമുക്കതെല്ലാം ഈ 3 സെഷനിലൂടെ നമുക്ക് കാണാം. അപ്പൊ സാധനാ ഭക്തിയുടെ ഈ 64 ഇനങ്ങളെ നമ്മള് രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നു. 64 ഇനങ്ങളിൽ ആദ്യത്തെ 20 എണ്ണം അതിനെ പ്രാഥമികം എന്ന് പറയുന്നു. 44 ഇനങ്ങൾ അധിക ഇനങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൊത്തം 64 ഇനങ്ങളുണ്ട് സാധനാ ഭക്തിയിൽ. നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ 64 കാര്യങ്ങൾ. അപ്പൊ അതിൽ 64 ഇനത്തിനെ തന്നെ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുകയാണ്. ആദ്യത്തെ 20 എണ്ണമാണ് പ്രാഥമികം, അടുത്ത 44 അധിക ഇനം. ഇനി ഈ ആദ്യത്തെ 20-നെ തന്നെ വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ആദ്യത്തെ 20-ല് ആദ്യത്തെ 10 എണ്ണം പ്രവൃത്തി, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രവൃത്തി. ഈ 11 മുതൽ 12 വരെ എന്ന് പറഞ്ഞാൽ നിവർത്തി, അതായത് നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ 6-ാമത്തെ അധ്യായത്തില് ആദ്യത്തെ 71-ാമത്തെ പേജിൽ പറയുന്നില്ലേ, 1 യഥാർത്ഥമായ ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കൽ, 2 ആത്മീയാചാര്യൻ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യൽ. അങ്ങനെ 1, 2, 3, 4, 5, 10 എണ്ണം. ആ 10 എണ്ണമാണ് നമ്മൾ ഈ പറഞ്ഞ പ്രവൃത്തി, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഡൂസ് ആൻഡ് ഡോണ്ട് എന്ന് പറയുന്നതിൽ ഡൂസ് ആണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ഈ അടുത്ത 11 മുതൽ 20 വരെയുള്ളതെന്ന് പറയുന്നത് നമ്മൾ ചെയ്യരുതാത്തത്, നമ്മൾ എന്തൊക്കെ ചെയ്തുകൂടാ, നമ്മൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, എന്തിനൊക്കെ നമ്മള് ഭക്തിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കണം. ആ കാര്യങ്ങളാണ് അടുത്ത 10 എണ്ണം. അതാണ് നമ്മൾ 72-ാമത്തെ പേജില് അടുത്ത ഇനം കണ്ടില്ലേ, 72-ാമത്തെ പേജില് അവസാനത്തെ പാരഗ്രാഫില് 1, 2 പറഞ്ഞ് കൊടുത്തിരിക്കുന്ന
ആ 10 നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതല്ല ആദ്യം പറയുന്ന ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായി ഉപേക്ഷിക്കണം. ഭക്തിയുത സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നൽകരുത്. അപ്പൊ നൽകരുത്, കാണിക്കരുത്, ഉപേക്ഷിക്കണം, അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ് നിവർത്തി. അതാണ് 11 മുതൽ 20 വരെയുള്ള ഇനങ്ങൾ. ഇനി 44 ഇനങ്ങളില് അപ്പൊ 20 പറഞ്ഞു. ഇനി അടുത്ത 44 ഈ 44 നമ്മൾ വീണ്ടും രണ്ടായിട്ട് വിഭജിച്ചു. 21 മുതൽ 59 വരെയുള്ള ഇനങ്ങളുണ്ട്. പിന്നീട് അവസാനത്തെ 5 ഏറ്റവും ശക്തമായ 5 ഇനങ്ങളാണ് സാധനാ ഭക്തിയിലുള്ള. ആ 5 ഇനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. 5 ഇനങ്ങൾ അതാണ് പഞ്ചാംഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ 5 ഇനങ്ങൾ ആർക്കെങ്കിലും അറിയോ? നമ്മളെ ലെവൽ 3 ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് എന്തായാലും അറിയാൻ പറ്റും. വിഗ്രഹാരാധന, ആ ഭാഗവത പാരായണം, ഹരേ ഉം, കൃഷ്ണ മന്ത്രജപം, ആ സത്സംഗം, മധുരാവാസം. മധുരാവാസം, ഹരിബോൾ. അപ്പൊ വിഗ്രഹ ആരാധന, നാമജപം, അല്ലെ, പിന്നെ മധുരാവാസം, നിത്യം ഭാഗവത സേവയ, പിന്നെന്താണ് ഒരെണ്ണം? വിഗ്രഹാരാധന, ഭക്തസംഘം, ഭക്തസംഘം, സാധുസംഘം. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് അതിന് മാത്രമായിട്ട് നമ്മളൊരു അധ്യായത്തിൽ കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് 64 ഇനങ്ങളെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ 6-ാമത്തെ അധ്യായം നമ്മൾ അധികം നോക്കണില്ല. കാരണം 6-ാമത്തെ അധ്യായത്തിന് മൊത്തത്തിൽ എന്താണ് ഈ 64 എന്നുള്ളത് ഓരോ പോയിന്റ് ഇട്ട് 1, 2 എന്ന് പറഞ്ഞ് എല്ലാം തന്നിരിക്കുകയാണ്. നമ്മളത് ഡീറ്റെയിൽഡ് ആയിട്ട് തുടങ്ങുന്ന 7-ാമത്തെ അധ്യായം മുതലാണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന 6, 7, 8 അധ്യായമാണ് കാണാൻ പോകുന്നത്. അപ്പൊ 6-ാമത്തത് നമ്മൾ മൊത്തത്തിൽ ഇപ്പൊ പറഞ്ഞു. അതിനി നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. നമ്മളെ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വായിക്കുമ്പം പെട്ടെന്ന് മനസ്സിലാവും. എല്ലാം ഓരോ പോയിന്റ് വെച്ചാണ് 1, 2, 3 എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്കത് വായിക്കുമ്പോൾ തന്നെ ഒരുവിധം എന്താണ് ഈ 64 എണ്ണം എന്ന് നമുക്കൊരു ഐഡിയ കിട്ടും. ഇനി അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പൊ 7-ാമത്തെ അധ്യായത്തില് നമ്മൾ ഈ 1 മുതൽ 18 വരെയുള്ള ഇനങ്ങളാണ്. അതായത് 1 മുതൽ 18 എന്ന് പറയുമ്പോൾ പ്രാഥമികമായ 20 എണ്ണം ഉണ്ട്. അതിൽ ആദ്യത്തെ 10 നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും അടുത്ത 10 ചെയ്യരുതാത്ത കാര്യങ്ങളുമാണ്. അപ്പൊ അതില് 11 മുതൽ 1 മുതൽ 18 വരെ ഉള്ളത് മൊത്തവും നമ്മൾ 7-ാമത്തെ അധ്യായത്തിൽ കാണാം. പിന്നെ 19, 20, 19 മാത്രമായിട്ടാണ് നമ്മൾ 8-ാമത്തെ അധ്യായം. അപ്പൊ 7, 8 നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. അപ്പൊ 7-ാമത്തെ അധ്യായം 77-ാമത്തെ പേജിലാണ്. നമ്മളെ ബുക്കിലെ 77-ാമത്തെ പേജിലാണ് 7-ാമത്തെ അധ്യായം. അപ്പൊ ഈ പറഞ്ഞ 64 ഇനങ്ങള് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് സാധനാ ഭക്തിയിൽ ചെയ്യേണ്ടത്. അതില് ആദ്യം പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യം അദ്ദേഹം ഈ 64 എണ്ണവും പറഞ്ഞതില് ഏറ്റവും ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. അപ്പൊ നമ്മുടെ പുസ്തകത്തില് ഓരോ ഇനത്തിനും ഹെഡിങ് ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ, അതിനെ 1 എന്നുള്ള ഒരു നമ്പർ ഇട്ട് കഴിഞ്ഞാൽ അതാണ് 1-ാമത്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കൽ. അപ്പൊ ഗുരുപാദാശ്രയ, ഹൃദയപൂർണമായ ഒരു ആത്മീയ ഗുരുവിന്റെ അഭയം സ്വീകരിക്കൽ. അപ്പൊ ഈ കാര്യം ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഈ ആ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. നിമി മഹാരാജാവിനോട് പ്രബുദ്ധ മഹർഷി പറയുന്നതാണ്, രാജൻ, ഈ ഭൗതിക ലോകത്ത് സുഖമില്ലെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്ത് സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. യഥാർത്ഥ സുഖം വേണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ആ ആനന്ദം ലഭിക്കണമെങ്കിൽ, ആ പരമാനന്ദം വേണമെങ്കിൽ ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. അപ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ഒരിക്കലും സന്തോഷം കിട്ടില്ല. ഇവിടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്നത് ആ ഒരു സുഖം എന്ന് പറയുന്നത് കുറച്ചു നേരത്തേക്കേ കാണും. അപ്പൊ ആ ആനന്ദം, നമ്മൾ ആത്മാവിനുള്ള ആ ആനന്ദം ലഭിക്കണമെങ്കിൽ അതൊരു ആത്മീയ ആചാര്യനിൽ ശരണം പ്രാപിച്ചാലേ ലഭിക്കുകയുള്ളൂ. അപ്പൊ മതഗ്രന്ഥങ്ങളിലെ ആത്മീയാചാര്യൻ എന്താ ചെയ്യുന്നത്? ആത്മീയ ആചാര്യൻ അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് ആത്മീയാചാര്യൻ.
ഭഗവാനെ അറിഞ്ഞ വ്യക്തിയാണ് അല്ലെ, തത്വദർശിയായിട്ടുള്ള വ്യക്തിയാണ്. നമ്മള് ഗുരുവിനെ സ്വീകരിക്കണമെങ്കിൽ ഒരു ഗുരുവിനെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടതെന്ന് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നു. എന്താണത്? തദ്വിദ്ധി പ്രണിപാതേന ആ correct. പരിജ്ഞാന സേവയ പരിപ്രശ്നേന പരിപ്രശ്നേന ജ്ഞാനിന തത്വദർശിനി. തത്വദർശന അല്ലെ, പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശനം. അപ്പം അദ്ദേഹം ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമുള്ള വ്യക്തിയാണ്, മതഗ്രന്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ മതഗ്രന്ഥങ്ങളിൽ നമ്മൾ ഒരു മനുഷ്യ ജന്മം കിട്ടിയ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, അവൻ എങ്ങനെ ആ പരമസത്യത്തിലേക്ക് എത്താം, ആ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം എല്ലാം നമ്മളെ ഉപദേശിച്ചു തരുന്ന ആ വ്യക്തിയാണ്. ആ ആത്മീയ ഗുരുവിനെ അഭയം പ്രാപിക്കണം. നമ്മളെ ഭഗവത് ധാമിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കുന്നത് ആ ആത്മീയ ഗുരുവാണ്. അപ്പോ ആ ലക്ഷ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. ആ ആത്മീയ ഗുരുവിനെ ലഭിക്കാതെ നമുക്ക് ആ ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല അല്ലെ. നമ്മളിപ്പം ഇപ്പൊ തന്നെ നമ്മളെ ഗ്രൂപ്പില് നമ്മുടെ ഈ ഭക്തിശാസ്ത്രിയിലെ ഗീതാ ഭരതൻ മാതാജിയാണ് ഇപ്പൊ ഗീതാ കൃഷ്ണവാണി ദേവിദാസി, പിന്നെ നമ്മുടെ രജിത മാതാജിയാണ് രസിക ഹരിപ്രിയ ദേവിദാസി മാതാജി, പിന്നെ സ്മിത മാതാജി ഇപ്പൊ സുസ്മിത കൃഷ്ണപ്രിയ ദേവിദാസി. അപ്പൊ ഇവരെല്ലാം നമ്മള് ദീക്ഷ ലഭിച്ചു അല്ലെ. അപ്പൊ ദീക്ഷ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തില്. അതാണ് രൂപഗോസ്വാമി ആദ്യം തന്നെ പറയുന്നത്, ഗുരുവിനെ സ്വീകരിക്കുക, ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക. അപ്പൊ നമ്മൾ ദീക്ഷ ലഭിക്കുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ്, നമ്മള് അതായത് നമ്മൾ ഒഫീഷ്യലി ആ ഗുരുപരമ്പരയായിട്ട് കണക്ട് ആയിട്ടില്ല. നമ്മള് ഇപ്പം വിവാഹത്തിന് മുമ്പ് ഉള്ളതും വിവാഹത്തിന് ശേഷവും, വിവാഹം കഴിയാന്ന് പറഞ്ഞാൽ നമ്മൾ ഒഫീഷ്യലി വിവാഹം രജിസ്റ്റർ ചെയ്തു, നമ്മളിപ്പോ വിവാഹിതരായി ഭാര്യ ഭർത്താക്കന്മാരാണ്. എന്നാൽ അതിനു മുമ്പ് റിലേഷൻഷിപ്പിലാകുമ്പോൾ ഉള്ള ആ ഒരു ബന്ധം മാത്രമേ നമുക്ക് ദീക്ഷയ്ക്ക് മുമ്പ് ലഭിക്കുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ആ ദീക്ഷയിലെ ലെവലിലേക്ക് നമ്മള് പോകണം. നമ്മൾ ഇങ്ങനെ തന്നെ നിന്നാൽ പോരാ. അതാണ് രൂപഗോസ്വാമി നമുക്ക് പറയുന്നത്. കാരണം ബാക്കി ഈ 64 ഇനങ്ങളിലെയും വാതിൽ തുറക്കുന്നത് ഈ ഒരു ഗുരുവിനെ ആശ്രയിക്കുന്നതിലൂടെയാണ്, പരമസത്യത്തിലേക്ക് എത്താൻ. അത് പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഗുരുവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. ഉദാഹരണമായിട്ട് ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ ഇവിടെ വന്ന് ഗുരുവിനെ സ്വീകരിച്ചു. കാരണം നമുക്കത് കാണിച്ചു തരിക അല്ലെ. ഭഗവാൻ കൃഷ്ണന്റെ ഗുരു ആരായിരുന്നു? കൃഷ്ണൻ ആരെയാണ് ഗുരുവായിട്ട്? സാന്ദീപനി മുനി അല്ലെ, സാന്ദീപനി മുനി. പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരി. രാമചന്ദ്രന്റെ ഗുരു വസിഷ്ഠ മുനി. അപ്പൊ ഭഗവാൻ തന്നെ നമുക്ക് ഉദാഹരണം കാണിച്ചു തരികയാണ്, നമ്മളൊരു ഗുരുവിനെ ആശ്രയിക്കണം. അപ്പൊ ആരാണ് യഥാർത്ഥ ഗുരു? യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും ആ ഗുരു ആരാണെന്ന്? അതാണ് ഗുരുവിനെ നമ്മള് ഉപദേശാമൃതത്തില് ഒരു ശ്ലോകത്തില് ആദ്യം പഠിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അതേതാണ് ആ ശ്ലോകം? വാച്ചാവേഗം മനസാ ക്രോധാവേഗം ജിഹ്വാവേഗം ഉദരോവസ്ഥവേഗം ഏതാൻ വേഗാന്യോ ക്ഷയദഹിര സർവാധിമാൻ പൃഥ്വീംസ ശിഷ്യ. അപ്പൊ പൃഥ്വിയിലെ ശിഷ്യനെ സ്വീകരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയായിരിക്കും. എന്തിനൊക്കെയാണ്? വാക്കിനെ നിയന്ത്രിക്കണം, ജിഹ്വ നാവിനെ നിയന്ത്രിക്കണം, ഉദരത്തിനെ നിയന്ത്രിക്കണം, ക്രോധത്തിനെ, മനസ്സിനെ, വാക്കിനെ, ജനനേന്ദ്രിയത്തിനെ. ഇവയൊക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മുടെ ഗുരു. പിന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, കിബ വിപ്രാകിബാന്യാസി ശൂദ്രകേന നയ ഏ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. അതായത് ആരാണോ കൃഷ്ണതത്വം മനസ്സിലാക്കുന്നത്, അവൻ ബ്രാഹ്മണനോ അവൻ ശൂദ്രനോ അവൻ സന്യാസിയോ ആരോ ആവട്ടെ, രാമാന്തറായിയോട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്നതാണ്,
കൃഷ്ണന്റെ തത്വം മനസ്സിലാക്കിയവൻ ആരാണോ അവനാണ് ഗുരു ആയിട്ട് ഗുരുവാകാൻ യോഗ്യനായിട്ടുള്ളത്. കൃഷ്ണതത്വം മനസ്സിലാക്കിയ ആ വ്യക്തി, അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള വ്യക്തിയാണോ എന്ന് നോക്കുക. ആ പരമ്പരയിലുള്ള ആ വ്യക്തിയുടെ ഗുരു ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഭഗവാനിൽ നിന്ന് വരുന്ന 4 പരമ്പരയാണ്. എന്താണ്? ബ്രഹ്മമധ്വ ഗൗഡ്യ സമ്പ്രദായമുണ്ട്, ശ്രീ സമ്പ്രദായമുണ്ട്, രുദ്ര സമ്പ്രദായമുണ്ട്, മാരസമ്പ്രദായമുണ്ട്. അപ്പൊ ഇതെല്ലാം പരമ്പരയിലാണ്. അപ്പൊ ഈ പരമ്പരയിലൂടെ ഈ 4 പരമ്പരയിലൂടെ വന്നിട്ടുള്ള വ്യക്തിയാണോ ആ വ്യക്തിയിലാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്. അപ്പൊ ആചാര്യനെ സ്വീകരിക്കുക. അപ്പോ അങ്ങനെ ഒരു ആചാര്യനെ ആശ്രയം കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണത്തിനുള്ള പന്ഥാവ് തരണം ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് രൂപ ഗോസ്വാമി പറയുന്നത്. ശ്രീകൃഷ്ണ ദീക്ഷാദി ശിക്ഷണം, ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷാപൂർവക പ്രവേശം. അപ്പൊ ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ ദീക്ഷ സ്വീകരിക്കണം. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹം ആരിൽ നിന്നാണ് ദീക്ഷ വാങ്ങിച്ചിട്ടുള്ളത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഗുരു ആരാണ്? ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജ് അല്ലെ? അപ്പൊ നമുക്ക് ആ പരമ്പര 5 പേരെയും നമ്മൾ ഏത് ഉറക്കത്തിലായാലും ഓർത്തിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ ആ ആൾട്ടറിൽ വെച്ചിട്ടില്ലേ പരമ്പരയിലുള്ള നമ്മുടെ ഗുരുമഹാരാജ്, പിന്നെ ശ്രീല പ്രഭുപാദര്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരു ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ്. അപ്പൊ ഈ 5 പേരുടെ പേര് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. നമ്മൾ ദീക്ഷ ലെവലിലോട്ട് പോകുമ്പോൾ നമുക്ക് ദീക്ഷയിൽ ഉറപ്പായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ആ ഗുരു പരമ്പരയിലെ നമ്മൾ ഓൾട്ടർ വെച്ചിരിക്കുന്ന 5 പേരുടെ പേര്. പിന്നെ നമ്മളുടെ 6 ഗോസ്വാമിമാര്, ഈ 6 ഗോസ്വാമിമാരുടെ പേര്. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഗുരുവായ ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജിനെ ഗുരുവായിട്ട് ദീക്ഷ സ്വീകരിക്കാൻ അദ്ദേഹം ഒരുപാട് ഒരു വർഷത്തോളം അദ്ദേഹം കേണപേക്ഷിച്ചു. ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജ് അങ്ങനെ ഒരു ദീക്ഷ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതനായിരുന്നു, ഭയങ്കര നോളജ് ഉള്ള ആ ഒരു സമൂഹത്തിൽ തന്നെ വലിയ പണ്ഡിതനായിട്ട് അംഗീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. കൂടാതെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ മകനാണ്. ഉയർന്ന പൊസിഷനിലാണ് ഭക്തി വിനോദ് ഠാക്കൂർ, അദ്ദേഹത്തിന്റെ മകൻ. ആ ഒരു പൊസിഷനിലുള്ള ആളെ എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, പക്ഷെ അദ്ദേഹം പരമഹംസനായിട്ടുള്ള വ്യക്തിയായിരുന്നു ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജ്. ഭഗവാന്റെ തത്വത്തില് അഗ്രഗണ്യനാണ്. ഭൗതിക തലത്തിൽ നോക്കിയാൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഒന്നും ഇല്ല എന്ന് തോന്നും. അപ്പൊ അദ്ദേഹം പറയും, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, നീ വലിയ പണ്ഡിതനാണ്, നിനക്ക് ഞാൻ എങ്ങനെയാണ് ശിഷ്യത്വം തരിക? അങ്ങനെ ഒരുപാട് വട്ടം അദ്ദേഹത്തിനെ നിരസിച്ചു. പിന്നീട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പോയി. ഈ നദിയിൽ, ഗംഗയിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അത്രയും അദ്ദേഹം കരഞ്ഞപേക്ഷിച്ച് ആത്മഹത്യക്ക് മുതിർന്നപ്പോഴാണ് ഗൗരകിഷോർദാസ് ബാബാജി മഹാരാജ് അവസാനം അദ്ദേഹത്തിന് ദീക്ഷ കൊടുത്തു. കാരണം ദീക്ഷ എത്ര പണ്ഡിതനായാലും, എത്ര ശാസ്ത്രങ്ങൾ അറിയാമെങ്കിലും, എത്ര നോളജ് ഗ്രന്ഥങ്ങളൊക്കെ മനസ്സിലാക്കിയാലും നമ്മൾ ദീക്ഷ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതാണ് ആദ്യത്തെ ഇനമായിട്ട് തന്നെ രൂപ ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. വിശ്രംഭേന ഗുരു സേവ, ആത്മീയ ഗുരുവിനോടുള്ള സ്നേഹവും ആദരവും കാരണം അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുക അല്ലെ? അപ്പൊ ആത്മീയ ഗുരു എന്ത് പറയുന്നു അത് നമ്മൾ കേൾക്കണം. അത് തയ്യാറായെന്ന വ്യക്തിയായിരിക്കണം ഗുരുവിനെ സ്വീകരിക്കേണ്ടത്. അല്ല ഗുരു പറയുമ്പോ ആ ഗുരു പറഞ്ഞത് തെറ്റാണ്, അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് നിഷേധിക്കുകയല്ല. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും നമ്മൾ അത്രയും സ്നേഹവും ആദരവോടും കൂടി ആജ്ഞകൾ നമ്മൾ അനുസരിക്കണം. അയ്യോ എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ അത് അനുസരിക്കാതിരിക്കരുത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇവിടെ ശ്രീരംഗ ക്ഷേത്രത്തിലെ ബ്രാഹ്മണൻ ഭഗവത്ഗീത വായിക്കുന്നത്. എന്താണ് ആ ഒരു ലീല? എന്താണ് ആ ബ്രാഹ്മണൻ ഭഗവത്ഗീത വായിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? വായിക്കാൻ അറിയാത്ത ആള്, അങ്ങനെ എന്തോ ഒരു കഥയല്ലേ? അതെ അതെ, കറക്റ്റ് ആണ്. അതെ, തല തിരിച്ചു വായിച്ചു തല തിരിച്ച് വായിക്കുക എന്താ? അതെ അതെ. അപ്പൊ ഇദ്ദേഹത്തിന് സംസ്കൃതം അറിയില്ല, ഇത് വായിക്കാനേ അറിയില്ല. പക്ഷെ അദ്ദേഹം ഇത് വായിച്ചുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. ഇത് വായിക്കുന്നു, അദ്ദേഹം കരയുന്നു.
മറ്റുള്ള പണ്ഡിതർ എന്താ സംസ്കൃതത്തിലൊക്കെ പണ്ഡിതരായിട്ടുള്ളവര് ഭഗവത്ഗീത ഒക്കെ നല്ല സ്ഫുടതയോടെ ആ ശ്ലോകമൊക്കെ ചൊല്ലുന്ന ആൾക്കാര് ഇദ്ദേഹത്തെ കണ്ട് പരിഹസിക്കുകയാണ് ഭഗവത്ഗീത വായിക്കാൻ ഇരിക്കണോന്ന്. പക്ഷെ ഇദ്ദേഹം ഈ ഭഗവത്ഗീത കണ്ട് കരയുകയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തെ കാണുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കും, നീ എന്തിനാണ് കരയുന്നത്? പറയാം, എനിക്ക് ഭഗവത്ഗീത വായിക്കാനൊന്നും അറിയില്ല, പക്ഷെ എന്റെ ഗുരു എന്നോട് പറഞ്ഞു ഇത് വായിക്കാൻ, അതുകൊണ്ട് ഞാൻ വായിക്കുകയാണ്. അതിനാണോ നീ കരയുന്നത്? അല്ല, ഞാൻ കരയുന്നത് അതുകൊണ്ടല്ല. എന്താണ് അദ്ദേഹം കരയാൻ കാരണം? കാരണം ഈ അർജുനന്റെ ശിഷ്യൻ അർജുനനെ ഭഗവാന്റെ അങ്ങനെ ആയത് കൊണ്ട് ഭഗവാന്റെ അർജുനന്റെ പേര് തെളിച്ചിരുന്നത് ഭഗവാനാണല്ലോ. അതുകൊണ്ടാണ്. അതെ, കാരണം ഭഗവത്ഗീതയില് എന്താണ് ഭഗവാൻ ഉപദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭഗവാൻ സാരഥിയായിട്ട്. അപ്പം അദ്ദേഹം പറയാണ്, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അദ്ദേഹം അർജുനന്റെ തന്റെ ഭക്തന്റെ സാരഥിയായിട്ട് വന്നിരിക്കുന്നു. എത്ര കാരുണ്യവാനാണ് ഭഗവാൻ, അത് ആലോചിച്ച് എനിക്ക് കരഞ്ഞതാണെന്ന് പറയും. അപ്പം ചൈതന്യ മഹാപ്രഭു പറയും, നീയാണ് ശരിക്കും ഭഗവത്ഗീത മനസ്സിലാക്കിയ വ്യക്തി, അല്ലാതെ വളരെ സ്പഷ്ടമായിട്ട് ശ്ലോകങ്ങൾ ചൊല്ലുകയും അതിന്റെ വിവർത്തനമൊക്കെ കാണാതെ പറയുകയും അർത്ഥം പറയുകയല്ല. ശരിക്കും എന്താണ് ആ ഭഗവത്ഗീതയിലുള്ള ഉള്ളടക്കം, ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിയാണ്. അപ്പൊ ആ ഗുരു നിർദ്ദേശിച്ചു, അദ്ദേഹത്തിന് വേണേൽ പറയാം എനിക്കിതൊന്നും വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അത് ഉപേക്ഷിച്ചില്ല. അദ്ദേഹത്തിന് വായിക്കാൻ അറിയില്ലെങ്കിലും അത് വായിക്കാൻ ശ്രമിക്കുകയാണ്. കൂടാതെ അദ്ദേഹത്തിന് എന്താണ് ആ തത്വം, അതൊന്നും ആ വാക്കുകൾ വായിക്കാൻ അറിഞ്ഞൂടെങ്കിലും ആ തത്വം മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അത് ഗുരുവിന്റെ കൃപയാണ്. അപ്പൊ ആത്മീയ ഗുരുവിന് എന്ത് പറയുന്നോ അത് നമ്മൾ ആ ആജ്ഞകൾ സ്നേഹത്തോടും ആദരവോടും കൂടി സ്വീകരിക്കണം. അതാണ് രണ്ടാമത്തത്. ആത്മീയ ആചാര്യനിൽ നിന്നുള്ള പ്രാരംഭോപദേശം സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളൽ. 78ാമത്തെ പേജിൽ കൊടുത്തിട്ടില്ലേ, അതാണ് രണ്ടാമത്തെ കാര്യം. 64 ഇനത്തിലെ രണ്ടാമത്തെയാണ് നമ്മൾ ആത്മീയ ആചാര്യൻ പറയുന്ന നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുക. അപ്പൊ നമ്മൾ ഗുരുവിനെ എങ്ങനെയാണ് കാണേണ്ടത്? ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് കാണുന്നത്. ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതേണ്ടത് എന്ന് പറയുന്നു. ആരാണ്? പ്രബുദ്ധ മഹർഷി പറയാണ്, ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായി മാത്രമല്ല, പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശിഷ്യൻ ഗുരുവിനെ ദൈവമായിട്ടാണ് കരുതേണ്ടത്. കാരണം കൃഷ്ണന്റെ ബാഹ്യ രൂപം തന്നെയാണ് ആത്മീയ ഗുരു. അപ്പൊ ആ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. അപ്പൊ ആ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. അദ്ദേഹത്തോട് ആദരവും ബഹുമാനവും സ്നേഹവും ഉള്ളപ്പോൾ നമുക്ക് ആ ഭക്തി, നമ്മളുടെ ഉള്ളിലെ ഭക്തി വിശ്വാസം എല്ലാം പെട്ടെന്ന് വെളിപ്പെടാൻ സാധിക്കും. അപ്പൊ ആത്മീയ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുക, അത് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് തദ്വിധി പ്രണിപാതേന. ആദ്യം നമ്മൾ ആത്മീയ ഗുരുവിനെ വളരെ വിനയാന്വിതനായിട്ട് പ്രണമിക്കുക, അതായത് ആ ഗുരുവിനെ സ്വീകരിക്കുക. പരിപ്രശ്നേന, അദ്ദേഹത്തോട് വിനയപൂർവം നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക. അതാണ് ആ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം നമ്മൾക്ക് ഉപദേശം തരും. കൂടാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചോദ്യം ചോദിക്കേണ്ടത്? ഭൗതികമായിട്ടുള്ള ചോദ്യങ്ങളല്ല, ആത്മീയമായിട്ട് നമുക്ക് എങ്ങനെ ആത്മീയമായിട്ട് ഉയരാം, അതിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ വളരെ വിനയാന്വിതരായിട്ട് നമ്മൾ തർക്കഭാവത്തിലല്ല ഗുരുവിനെ സമീപിക്കേണ്ടത്. ഗുരുവായിട്ട് വാഗ്വാദം ചെയ്ത് നമുക്ക് ജയിക്കാൻ വേണ്ടിയല്ല. അത്രയും വിനയത്തോടു കൂടി, നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഗുരുവിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി വിനയത്തോടെ പരിപ്രശ്നേനെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹം പറയുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കും. അടുത്തത് എന്താണ് ഇവിടെ പറയുന്നത്? സാധു വർത്തമാനുവർണ്ണനം, മറ്റു വിശുദ്ധ ഗുരുക്കന്മാരുടെ പാത പിന്തുടരുക. അതിനു മുമ്പ് ഒരെണ്ണമുണ്ട്, മൂന്നാമത്തത് 79ാമത്തെ പേജിൽ പറയുന്ന മൂന്നാമത്തെ എന്താണ്? ഭക്തി വിശ്വാസങ്ങളോടെയുള്ള ആചാര്യ സേവ. അതായത് നമ്മൾ ആ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന, മൂന്നാമത്തെ എന്താ പറയുന്നത്? പരിപ്രശ്നേന സേവയാ, അതാണ് ആചാര്യ സേവ. നമ്മളെ ഗുരുവിനെ സേവ ചെയ്യുക. ഈ 3 കാര്യങ്ങളാണ് 64 ഇനത്തിലുള്ള 1, 2, 3. അപ്പൊ ആദ്യം ഗുരുവിന്റെ പാദാശ്രയം സ്വീകരിക്കുക, ഗുരുവിൽ നിന്ന് സ്നേഹത്തോടും ആദരവോടും കൂടി അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുക, നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുക.
മൂന്നാമത്തേത് എന്താണ്? ഭക്തി വിശ്വാസത്തോടെ ആചാര്യനെ സേവ ചെയ്യുക. അപ്പൊ ഇതില് ശ്രീമദ് ഭാഗവതത്തില് 11ാമത്തെ സ്കന്ധത്തില് പറയുന്നതാണ്, ശ്രീകൃഷ്ണൻ പറയുന്നത്. ഇതാരേലും ഒന്ന് വായിക്കാമോ? ഉദ്ധവരെ, വായിക്കട്ടെ മാതാജി? വായിച്ചോ വായിച്ചോ. ഉദ്ധവരെ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല, ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. ഒരിക്കലും ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. ഭഗവാന്റെ പ്രതിനിധിയായിട്ടേ എപ്പോഴും അദ്ദേഹത്തെ കാണാവൂ. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനാവും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. അപ്പൊ ആത്മീയ ഗുരുവിനെ സേവിക്കുമ്പോൾ എന്താണ്? എല്ലാ ദേവന്മാരെയും സേവിക്കുന്നത് പോലെയാണ്. അപ്പോ നമ്മള് എങ്ങനെ നമ്മള് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ആത്മീയ ഗുരുവിനെ സേവിക്കുക? അപ്പൊ എങ്ങനെ സേവ ചെയ്യും വാക്കുകൾ കൊണ്ട് എന്താ മാതാജി? കേട്ടില്ല. നാമജപം നമ്മളോട് പറഞ്ഞിട്ടില്ലേ 4 യമനിയമങ്ങള്, അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴല്ലേ ഫിസിക്കലി അവര് പറഞ്ഞു. വാക്കുകൾ കൊണ്ടുള്ള സേവ, അങ്ങനെ അപ്പൊ നമുക്ക് ഗുരു നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് സേവയാണ് അല്ലെ? അപ്പൊ ഗുരു നമ്മളൊക്കെ പ്രാക്ടിക്കലായിട്ട് ഇപ്പൊ എങ്ങനെയാ ചെയ്യാന്ന് ചോദിച്ചാൽ ഗുരു നമുക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? 16 മാല ജപിക്കുക, 16 മാല ജപിക്കുന്നു, എന്ത് ചെയ്യണം, നിയമങ്ങൾ പാലിക്കുക. പിന്നെ നമുക്ക് പ്രഭുപാദർ നമ്മൾ പ്രീച്ച് ചെയ്യാനായിട്ട് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പ്രീച്ചിങ് ചെയ്യും? നമ്മൾ മറ്റുള്ളവർക്ക് ഭഗവാന്റെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക നമുക്ക് പറ്റുന്ന രീതിയിൽ അല്ലേ? നമ്മുടെ അടുത്തുള്ളവർക്ക്, നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ നമ്മൾ അവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുക അല്ലെ? ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം അങ്ങനെ ഗ്രന്ഥങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക, അവരെ കൊണ്ട്. കൂടാതെ നമുക്ക് നമ്മുടെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ലെവൽ 1ലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ലിങ്ക് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ ഗുരുവിനെ സേവിക്കുകയാണ്, അവരെയും ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്. കാരണം നമ്മളെ ഗുരു ആഗ്രഹിക്കുന്നു ലോകമെമ്പാടുമുള്ള എല്ലാവരും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാം. അപ്പൊ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. പിന്നെ നാമസങ്കീർത്തനം ചെയ്യുക, ഇല്ല സ്ട്രീറ്റ് സങ്കീർത്തനം ചെയ്യുന്നു. അപ്പം ആ നാമം കേട്ട് തന്നെ അവര് ആ സുകൃതി, അജ്ഞാത സുകൃതി മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പ്രസാദം കൊടുക്കുക, ക്ഷേത്രത്തിലേക്ക് ഈ ഇൻവൈറ്റ് ചെയ്യുക. അപ്പൊ അവരെ എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ നമ്മൾ പറയണ ഇവിടെ പ്രോഗ്രാം ഉണ്ട്, നമുക്ക് അത് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞ് ഇതുമായിട്ട് ഒന്നും അറിയാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അവരെ നമ്മൾ സ്നേഹത്തോടെ അവരെ ഇതിലേക്ക് കൊണ്ടുവരിക, നമുക്കൊരു സമാധാനം കിട്ടുന്നുള്ള, വീട്ടിലെ ആ ടെൻഷനൊക്കെ മാറും, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ പയ്യെ പയ്യെ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്, ഇതെല്ലാം നമ്മൾ ഗുരുവിന് ചെയ്യുന്ന സേവയാണ്. അപ്പൊ നമ്മളാൽ പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ സേവനം ചെയ്യും. അടുത്തതാണ് 4ാമത്തതാണ് പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. അപ്പൊ സാധു വർത്തമാനു വരണം, മറ്റു വിശുദ്ധ ഗുരുക്കന്മാരുടെ പാത പിന്തുടരുക. ശ്രീല വല്ലഭാചാര്യരുടെ ഭാഗവത വ്യാഖ്യാനത്തെ കുറിച്ച് ഭഗവാൻ ചൈതന്യയുടെ പ്രതികരണം. അപ്പൊ ശ്രീല വല്ലഭാചാര്യർ പറഞ്ഞു, ഭാഗവത വ്യാഖ്യാനം, എനിക്ക് നന്നായിട്ട് ഭാഗവത വ്യാഖ്യാനം ചെയ്യാൻ സാധിക്കും എന്നൊരു ഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും, നീയല്ല, ശ്രീധര സ്വാമിയാണ് ഏറ്റവും നന്നായിട്ട് ഭാഗവത വ്യാഖ്യാനം ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരിക്കലും ഞാനാണ് വലുത്, എനിക്ക് എനിക്കിതെല്ലാം പറ്റും എന്നുള്ള ആ ഒരു ഭാവം ഉണ്ടാവാൻ പാടില്ല. അപ്പം നമുക്ക് ഗുരുക്കന്മാര് കാണിച്ചു തരുന്നത് എന്താണ്? വളരെ വിനയാന്വിതനായിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുന്നത് അത് നമ്മളുടെ ഗുരുവിന്റെയും ഭഗവാന്റെയും നമ്മുടെ ആചാര്യന്മാരുടെ എല്ലാം കൃപ കൊണ്ടാണ് തനിക്കിത് സാധിക്കുന്നത്. ആ മനോഭാവത്തിൽ നമ്മൾ എത്തുക. ധർമ്മ പ്രാപ്ത, മതതത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കുക. അപ്പൊ നമ്മൾ അതാണ് ഗുരുവിന്റെ അടുത്ത് അന്വേഷിക്കുന്നത്, മതതത്വങ്ങളെ കുറിച്ചാണ് അന്വേഷിക്കേണ്ടത്. അല്ലാതെ എനിക്ക് നാളെ കാറ് വാങ്ങിക്കാമോ, ഞാൻ പുതിയ വീട്ടിലോട്ട് പോട്ടെ, ഷെയർ മാർക്കറ്റ് എന്ത് ചെയ്യും അങ്ങനത്തെ ചോദ്യങ്ങളല്ല നമ്മൾ ഗുരുവിനോട് ചോദിക്കേണ്ടത്. ഗുരുവിനോട് ആത്മീയമായിട്ടുള്ള നമ്മുടെ തടസ്സങ്ങൾ മാറാനും ആത്മീയമായിട്ടുള്ള പുരോഗതി ലഭിക്കാനും ഒക്കെ ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മൾ പറഞ്ഞ പോലെ 4.34 വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഒരു ഗുരു നമുക്ക് ദീക്ഷ ലഭിക്കണമെങ്കിൽ നമുക്ക് കമ്പൽസറി ആയിട്ട് ചോദിക്കുന്ന ഒരു ശ്ലോകം ഇതാണ്, 4.34 ഇതാണ്. അപ്പോ
ഇവിടെ നമുക്ക് ശ്രീല രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ചൈതന്യ ഭഗവാനെ സമീപിക്കുന്നു. അപ്പൊ ഈ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും വളരെ പണ്ഡിതരാണ്. അവര് എന്താണ് നമ്മുടെ നവാബ് ഹുസൈൻ ഷായുടെ ആ ഭരണാധികാരത്തില് വലിയ പൊസിഷനിലിരുന്ന ആൾക്കാരാണ്. പക്ഷെ അവര് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഗുരുവിനെ സ്വീകരിക്കണം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ സമീപിക്കുകയാണ്. ഇനി അന്വേഷണം, നമ്മൾ ഗുരുവിനോട് ചോദ്യം ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ഈ അന്വേഷിക്കുന്നത് രണ്ട് പേരുടെ ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ധൃതരാഷ്ട്രരുടെ അന്വേഷണവും അർജുനന്റെ അന്വേഷണവും. അപ്പൊ ഇവർ രണ്ടുപേരുടെ അന്വേഷണത്തിലുള്ള വ്യത്യാസം എന്താണ്? ധൃതരാഷ്ട്രം എന്താണ് ചോദിച്ചത്? ധൃതരാഷ്ട്ര മക്കള് എന്ത് ചെയ്യും, മക്കളെ പറ്റിയാണ് അന്വേഷിക്കണേ. ആ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? അതെ അതെ. അർജുനൻ മനുഷ്യരാശിക്ക് മുഴുവൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്. അർജുനൻ എന്താണ് ജ്ഞാനയോഗം അല്ലെ? ജ്ഞാനം, വിജ്ഞാനം എല്ലാ ഭഗവാന്റെ അടുത്ത് വളരെ ഏത് രീതിയിലാണ് വളരെ വിനയാനിതനായിട്ട് ശരണം പ്രാപിച്ചു അല്ലെ? നമ്മുടെ ആ ഭഗവത്ഗീതയിലെ ശ്ലോകത്തില് അർജുനൻ പൂർണ്ണമായി ശരണം പ്രാപിച്ചു. കാർപ്പണ്യദോഷോ ഭവതാ സ്വഭാവ രക്ഷാമി താം കർമ്മസം. ആ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഭഗവാനെ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങേ ഗുരുവായിട്ട് സ്വീകരിച്ച് ആ രീതിയിൽ ശരണം പ്രാപിച്ച് അദ്ദേഹം പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ട് അതെല്ലാം പാലിക്കുന്നു. അതാണ് വ്യത്യാസം. അർജുനൻ ആ മെയിൻ വ്യത്യാസം അവിടെ വരുന്നുണ്ട്. ഒന്ന്, ധൃതരാഷ്ട്രരുടെ ചോദ്യം ഫുള്ള് സ്വാർത്ഥമായിട്ടുള്ള തന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അല്ലെ, സഞ്ജയനോട് ചോദിക്കുന്ന ആദ്യത്തെ ശ്ലോകം തന്നെ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. അവിടെ പറയുന്നത് തന്നെ എന്താണ്? എന്റെ മക്കളും പിന്നെ പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ അർജുനന്റെ അന്വേഷണം, എനിക്ക് അവരെ എന്റെ ഗുരുക്കന്മാരും എന്റെ സുഹൃത്തുക്കളും എന്റെ പിതാമഹന്മാരും എല്ലാരും നിൽക്കുന്നു. അപ്പൊ അവരെ ഞാൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അപ്പൊ അർജുനൻ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ ഭഗവാൻ ഉപദേശിച്ചപ്പോ എന്താണ്? അർജുനൻ അതെല്ലാം സ്വീകരിച്ചു, അത് ഫോളോ ചെയ്തു. ഇപ്പൊ ധൃതരാഷ്ട്രർ ഇതേപോലെ അന്വേഷണങ്ങൾ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്. ഭീഷ്മരടുത്തും വിതുരരടുത്തും. അവരെല്ലാം ഭക്തരാണ്. അവരെന്തെല്ലാം ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ധൃതരാഷ്ട്ര അതെല്ലാം സ്വീകരിച്ചോ? അതൊന്നും ഫോളോ ചെയ്തു. അപ്പൊ ഈ ധൃതരാഷ്ട്രം ഒത്തിരി ചോദ്യങ്ങളൊക്കെ ചോദിച്ചെങ്കിലും ഒന്നും അത് നിർദ്ദേശിച്ച പ്രകാരം ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ആവരുത്. നമ്മള് ഗുരുവിനോട് അന്വേഷിക്കുമ്പോൾ, തത്വങ്ങൾ അന്വേഷിച്ച ഗുരു നമുക്ക് നിർദ്ദേശം തരുമല്ലോ, ആ നിർദ്ദേശം നമ്മൾ എന്ത് ചെയ്യണം? അത് പാലിക്കണം, നമ്മളത് ഫോളോ ചെയ്യണം. അർജുനനെ പോലെ. അർജുനൻ എന്താ അവസാനം പറയുന്നത്? കരിഷ്യേ വചനം തവ. അങ്ങ് പറഞ്ഞ എല്ലാം അതുപോലെ ഞാൻ, ആ വചനങ്ങളെല്ലാം ഞാൻ സ്വീകരിച്ചു, ഞാൻ അതുപോലെ ചെയ്യാന്നാണ് അർജുനൻ പറയുന്നത്. അതുപോലെ നമ്മളെ ഗുരു എന്താണ് നിർദ്ദേശിക്കുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യണം. ഹൃദയ പൂർണമായ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നതിന്റെ പ്രാധാന്യം, ശിക്ഷയും ദീക്ഷയും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് രണ്ട് ഗുരുക്കന്മാരുണ്ട്. ഗുരു എന്ന് പറയുമ്പോൾ, ആത്മീയ ഗുരു എന്ന് പറയുമ്പോൾ നമുക്ക് ദീക്ഷാഗുരുവും ഉണ്ട്, ശിക്ഷാഗുരുവും ഉണ്ട്. എന്താണ് വ്യത്യാസം? ദീക്ഷാഗുരു, ശിക്ഷാഗുരു. ശിക്ഷാഗുരു എല്ലാവർക്കും ശിക്ഷാഗുരുവാണ്. പക്ഷെ ദീക്ഷാഗുരു ഒന്നേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ശിക്ഷാഗുരു ഉണ്ടാകും. ദീക്ഷാഗുരു എന്ന് പറയുന്നത് നമുക്ക് ഒരു വ്യക്തിയായിരിക്കും. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ദീക്ഷാഗുരു നമ്മളെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം നമ്മളുടെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നു, നമുക്ക് ആത്മീയ ജ്ഞാനം തരുന്നു. അപ്പൊ നമുക്ക് ഒരു ദീക്ഷാഗുരുവേ ഉള്ളൂ. നമുക്ക് എപ്പോഴും ദീക്ഷാഗുരുവിനോട് നമുക്ക് സമീപിക്കാൻ സാധിക്കില്ല. ആ ദീക്ഷാഗുരുവിന് കുറെ ശിഷ്യന്മാര് കാണും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മള് ശിക്ഷാഗുരുക്കന്മാര്, കുറെ ശിക്ഷാഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ വേറൊരു ഗുരുവിനെ സ്വീകരിച്ച്, അല്ലെങ്കിൽ ഈ പാത സ്വീകരിച്ച് ഈ പരമ്പരയിലുള്ള വ്യക്തികളായിരിക്കും. അപ്പൊ അവരിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ദീക്ഷാഗുരുവായിട്ട് ആ ഒരു ഇന്ററാക്ഷൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ശിക്ഷാഗുരുക്കന്മാരിൽ നിന്ന് നമ്മള് കാര്യങ്ങൾ മനസ്സിലാക്കും അല്ലെ? ആത്മീയമായിട്ടുള്ള പ്രശ്നങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ദീക്ഷാഗുരുവിനോടും നമുക്ക് ചോദിക്കാം, പക്ഷെ അത് പെട്ടെന്ന് നമുക്ക് ആ ഒരു ഉത്തരം ലഭിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ശിക്ഷാഗുരുവിനെ നമ്മൾ
സമീപിക്കുന്ന ഒരുപാട് ശിക്ഷാഗുരു കാണും. ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പോ നാമനിഷ്ട പ്രഭു ശിക്ഷാഗുരുവാണ് നമ്മളുടെ എല്ലാരെയും. പിന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ കുറെ അധ്യാപകരായിട്ട് അല്ലെ കുറെ പേര് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ അവരുടെ സീനിയർ ആയിട്ടുള്ള ഭക്തരോട് ചോദിക്കും. അപ്പം ആ ഭക്തര് ആ സീനിയർ ആയിട്ട് ചോദിക്കും. അപ്പൊ അവർക്കൊന്നും പറ്റാത്തതാണ് ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ദീക്ഷാഗുരു ഒന്നാണ്, ശിക്ഷാഗുരു പലരുണ്ട്. അപ്പം രണ്ടുപേരിൽ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ദീക്ഷാഗുരുവും വേണം, ശിക്ഷാഗുരുക്കന്മാരും വേണം. അപ്പൊ നമ്മളുടെ പ്രഥമ പ്രിയമിനന്റ് ശിക്ഷാഗുരു എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ പ്രാഥമിക ശിക്ഷാഗുരു എന്ന് പറയുന്ന ശ്രീല പ്രഭുപാദരാണ് അല്ലെ. നമ്മളെല്ലാം തുടക്കത്തിൽ ഇവിടെ വന്നത് തന്നെ പ്രഭുപാദരുടെ പുസ്തകത്തിലൂടെയാണ്. പുസ്തകങ്ങളിലെ ആ ഭഗവത്ഗീത മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ പർപ്പോട്ടെല്ലാം വായിച്ചാണ് നമ്മൾ വന്നത്. അപ്പൊ നമ്മളുടെ പ്രാഥമിക ശിക്ഷാഗുരു എന്ന് പറയുന്ന ശ്രീല പ്രഭുപാദർ. അപ്പോ ഇവിടെ ഉദാഹരണം പറയുന്നത് ശ്രീല നരോത്തം ദാസ് ഠാക്കൂർ, ശ്യാമാനന്ദ പ്രഭു, ശ്രീനിവാസ് ആചാര്യ ഇവരെല്ലാരും ശ്രീല ജീവഗോസ്വാമിയുടെ കീഴിലാണ് പഠിച്ചത്. അപ്പൊ ജീവഗോസ്വാമി ഇവര് മൂന്നുപേരുടെയും ശിക്ഷാഗുരു ആണ്, ദീക്ഷാഗുരു അല്ല. ദീക്ഷാഗുരുവായിട്ട് ഇവർക്ക് ഓരോരുത്തർക്കും വേറെ ദീക്ഷാഗുരുവാണ്. ഇപ്പൊ നരോത്തം ദാസ് ഠാക്കൂറിന്റെ ദീക്ഷാഗുരുവാണ് ലോകനാഥ് ഗോസ്വാമി. പിന്നെ ശ്രീനിവാസ് ആചാര്യരുടെ ആരാണ്? ഞാൻ മറന്നുപോയി. അപ്പൊ ഇവരെല്ലാരും പല പല ദീക്ഷാഗുരുവാണ്. പക്ഷെ ഇവരെല്ലാരും ആരുടെ കീഴിലാണ് പഠിക്കുന്നത്? ജീവഗോസ്വാമിയുടെ കീഴിൽ. അപ്പൊ ജീവഗോസ്വാമി ശിക്ഷാഗുരുവാണ്, എന്നാൽ ഇവർക്ക് വേറെ ദീക്ഷാഗുരുവുമാണ്. അപ്പൊ ദീക്ഷാഗുരുവും ശിക്ഷാഗുരുവും രണ്ടും പ്രധാനമാണ്. എന്നാൽ നമ്മളെ ഭഗവാനിലോട്ട് ഒഫീഷ്യലി കണക്ട് ആവണമെങ്കിൽ ആര് വേണം? ശിക്ഷാഗുരു മാത്രം പോരാ, നമുക്ക് ദീക്ഷാഗുരു തന്നെ വേണം. കാരണം ദീക്ഷാഗുരു ആണ് നമ്മളെ പാപങ്ങളെ നശിപ്പിച്ച് നമുക്ക് ആത്മീയ തീ എന്ന് പറയുമ്പോൾ നമുക്ക് ആത്മീയ ജ്ഞാനം, ക്ഷ എന്ന് പറഞ്ഞാൽ പാപപ്രതികരണങ്ങളെ നശിപ്പിക്കുന്നത്. ആ ദീക്ഷാഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുക, പിന്നെ ശിക്ഷാഗുരുവിന്റെ കീഴിൽ നമ്മൾ പഠിക്കുക. ഇരുപതിനങ്ങൾ എല്ലാം വളരെ പ്രധാനമാണ്. അപ്പൊ ഇവിടെ 10 തത്വങ്ങൾ ആയിട്ടില്ല. അപ്പൊ നാലാമത്തത് നമ്മൾ പറഞ്ഞു, പുണ്യാത്മാക്കളുടെ പാത പിന്തുടരുക എന്നുള്ളത്. അതിന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ നാലാമത്തെ ഇനത്തിൽ പറയുന്നുണ്ട്. പുണ്യാത്മാക്കളുടെ കാലടി പിന്തുടരുക എന്ന് പറയുമ്പോൾ നമ്മൾ ആ പുണ്യാത്മാക്കള് എന്തായിരിക്കും ഫോളോ ചെയ്യുന്നത്? പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും ഒക്കെ അനുസരിക്കുന്നവരാണ്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാരെ പറയുന്നുണ്ട്, സഹജിയാസ്. ആരാണ് സഹജിയാസ് എന്ന് ആർക്കെങ്കിലും അറിയാമോ? സഹജിയ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതെ, പ്രമാണങ്ങളെയും അനുസരിക്കാത്തവരല്ലേ? അവര് ഈ പ്രമാണങ്ങള് വേദഗ്രന്ഥങ്ങളെ അനുസരിക്കില്ല. അപ്പം നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, സഹജിയ എന്ന് പറയുന്ന ആൾക്കാര് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? അപ്പൊ അത് നമ്മളുടെ ഈ 79ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫിന്റെ അവസാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. എല്ലാം നിസാരമെന്ന് കരുതുന്നവരും തങ്ങളുടേതായ കൃത്രിമാശയങ്ങൾ വെച്ച് പുലർത്തുന്നവരും പ്രമാനുശാസനങ്ങൾക്ക് വഴങ്ങാത്തവരുമാണ്. അവർ ഭക്തിയുത സേവനം നിർവഹിക്കുന്നിടത്ത് ശല്യമുണ്ടാക്കാൻ മാത്രമേ ഉതവൂ. അപ്പോ സാധാരണ ആൾക്കാര് ഈ സഹജിയാസിനെ കാണുമ്പോൾ വിചാരിക്കും, കാരണം അവരെപ്പോഴും ഭഗവാനെ ഇങ്ങനെ കീർത്തനങ്ങൾ പാടുന്നു, ഞാൻ രാധയാണ്, ഞാൻ ഭഗവാന്റെ തത്തയാണ്, ഞാൻ മയിലാണ്. അപ്പൊ നമ്മള് സാധാരണ ഇതൊന്നും അറിയാത്തൊരു വ്യക്തിക്ക് എത്ര ഭക്തിയാണ് ആ വ്യക്തിക്കുള്ളത് എന്ന് തെറ്റിദ്ധരിക്കും. പക്ഷെ അവരെന്താണ്? അവര് നാമം ജപിക്കില്ല, 4 യമനിയമങ്ങൾ പാലിക്കില്ല, വേദഗ്രന്ഥങ്ങൾ പറയുന്നതൊന്നും ചെയ്യില്ല. അതൊക്കെ അവര് സ്വന്തമായിട്ട് കൃത്രിമമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയാണ്. പ്രമാണങ്ങളൊന്നും വഴങ്ങാത്തവരാണ്. അപ്പൊ ഇവര് ശരിക്കും സമൂഹത്തിന് ശല്യം ഉണ്ടാക്കുകയാണ്. ഭക്തിയുത സേവനം നിർവഹിക്കുന്നിടത്ത് ഒരു ശല്യം ഉണ്ടാക്കാൻ മാത്രമേ ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് ഉതകുകയുള്ളൂ. അപ്പൊ സഹജിയാസിനെ നമ്മളിപ്പം വൃന്ദാവനത്തിൽ പോയാലും പല ആൾക്കാർ സഹജിയാസ് ആയിട്ടുള്ള വ്യക്തികൾ കാണും. അവര് പുരുഷന്മാര് സ്ത്രീകളുടെ വേഷം കെട്ടിയിട്ട് ഞാൻ ഗോപിയാണെന്ന് ഉള്ള ധാരണയില്, പക്ഷെ പുറമേ കാണുമ്പോൾ വലിയ ഭക്തിയാണെന്ന് തോന്നും. പക്ഷെ അവര് ഈ പ്രമാണങ്ങളൊന്നും അനുസരിക്കാത്തവരാണ്. അപ്പൊ അവരാണ് സഹജിയാസ്. ഇനി
ബുദ്ധമതം ബുദ്ധമതം നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ? ബുദ്ധമതത്തെ നിരസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കാരണം? പക്ഷെ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ 10 അവതാരങ്ങളിൽ കേശവദ്വീത ബുദ്ധശരീര എന്ന് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? ജയദേവസ്വാമികളുടെ ദശാവതാര സ്തോത്രത്തില് ബുദ്ധനെ അംഗീകരിക്കുന്നുണ്ട്, ദശാവതാരത്തില് ഭഗവാന്റെ ഒരു അവതാരമായിട്ട്. പക്ഷെ നമ്മൾ ബുദ്ധമതത്തെ അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ബുദ്ധമതത്തിൽ വേദങ്ങളെ ഒന്നും പുനർജന്മം ഇല്ല എന്ന് അനുസരിക്കുന്നില്ല. പറയുന്നുണ്ടാണോ മാതാജി? പ്രഭു പറഞ്ഞ ഉത്തരമാണ് കറക്റ്റ്. എന്താണ്? വേദങ്ങളെ അനുസരിക്കണേ. ഹരേ കൃഷ്ണ. തിരസ്കരിക്കുന്നു വേദങ്ങളെ. രാജൻ പ്രഭു ആണല്ലേ പറഞ്ഞ? ഹരേ കൃഷ്ണ. അതേ മാതാജി. അതെ, അവിടെ വേദഗ്രന്ഥങ്ങളെ അവര് ഫോളോ ചെയ്യുന്നില്ല. ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ പുനർജന്മം ഇല്ല എന്ന് പറയുന്നു. അവര് വേദഗ്രന്ഥത്തെ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അത് ബുദ്ധന്റെ അവതാരം ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി അവതരിച്ചതാണ്. ആ ഒരു കാലഘട്ടത്തില് ആൾക്കാരെന്താണ് വേദഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് അവരുടേതായിട്ടുള്ള തെറ്റായിട്ടുള്ള വ്യാഖ്യാനിച്ച് മാംസാഹാരം സ്വീകരിച്ചിരുന്നു. അപ്പൊ അവര് മതവിശ്വാസികളെന്നുള്ള പേരില് മാംസാഹാരം സ്വീകരിച്ചു. അപ്പൊ അത് നിർത്താൻ വേണ്ടിയാണ് ഭഗവാൻ ബുദ്ധനായിട്ട് അവതരിച്ചത്. അപ്പൊ ബുദ്ധൻ വന്നിട്ട് എന്താണ് ചെയ്തത്? ഈ മതഗ്രന്ഥങ്ങളെ നിരസിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഗ്രന്ഥങ്ങളൊന്നും ഫോളോ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്, അവരെ സംബന്ധിച്ച് അവർക്ക് പുനർജന്മം ഇല്ലാത്തുള്ള ഒരു കൺസെപ്റ്റിലാണ് അവർ പോകുന്നത്. പക്ഷെ അവര് വളരെ മാന്യമായിട്ടുള്ള, ആർക്കും ഒരു ദോഷം ചെയ്യാതെ ഉള്ള ജീവിതമാണ്. പ്രശ്നം ഇതാണ്, അവര് ഗ്രന്ഥത്തെ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധ മതത്തെ നമ്മള് നിരാകരിക്കുകയാണ് വൈഷ്ണവർ. അവര് വേദജ്ഞാനം ഒട്ടുമില്ല. കാരണം അവര് വേദത്തെ നിരാകരിച്ചിരിക്കുന്നു. ബുദ്ധൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആ ഒരു കാലഘട്ടത്തിലേക്ക് വന്നതാണ്. പിന്നീട് ഈ ബുദ്ധമതം ഇപ്പൊ നമ്മള് ഇന്ത്യയിൽ ബുദ്ധമതം അധികം ഇല്ല അല്ലെ? ഇന്ത്യക്ക് പുറത്താണ് ബുദ്ധമതം വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ശരിക്കും അശോക ചക്രവർത്തി വന്നതിന് ശേഷം ഇന്ത്യയിൽ ഒരുപാടടുത്ത് ബുദ്ധമതം സ്പ്രെഡ് ചെയ്തതായിരുന്നു. അതിനുശേഷം ആരാണ് വന്നത്? ഈ ബുദ്ധമതം ശങ്കരാചാര്യര്. ശങ്കരാചാര്യർ അല്ലെ? മഹാദേവൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ശങ്കരാചാര്യരായിട്ട് അവതരിച്ചു. അങ്ങനെ ആ ബുദ്ധമതം ഇപ്പം ഭാരതത്തിന്റെ അതിർത്തിക്ക് അപ്പുറമായി തള്ളപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ശങ്കരാചാര്യര് വന്ന് തിരിച്ച് ഗ്രന്ഥങ്ങളെ തിരിച്ചു കൊണ്ടുവന്നു. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അവ്യക്തിഗതമായിട്ട് അല്ലെ, മായാവാദപരമായിട്ടാണ് ആൾക്കാര് അതിനെ കൊണ്ടുപോയത്. ഭഗവാന്റെ രൂപം ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് അവരുടെ ആ ഒരു ഫോളോ ചെയ്തത്. പക്ഷെ ശങ്കരാചാര്യർ അവസാനം പറഞ്ഞിട്ടുണ്ട് എന്താ? ഗോവിന്ദനെ ഭജിക്കും അല്ലെ? ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂട ഗോവിന്ദനെ ഭജിക്കൂ എന്നാണ് ശങ്കരാചാര്യർ അദ്ദേഹത്തിന്റെ ലീല അവസാനിപ്പിക്കുന്നതിന് മുൻപ് അദ്ദേഹം അത് വെളിവാക്കി. കൂടാതെ ഗീതാമഹാത്മ്യത്തില് ശങ്കരാചാര്യർ പറയുന്നുണ്ട്, ഏകം ശാസ്ത്രം ദേവകീപുത്ര ഗീതം ഏകോ മന്ദ തസ്യ നാമാനി ആനി. അപ്പൊ ആ ഭഗവാനാണ് എന്ന് ശങ്കരാചാര്യർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് മൊത്തത്തിൽ ഒരു മായാവാദി ലെവലിലേക്കാണ് പോയത്. അപ്പൊ ഇതാണ് നമ്മളിപ്പം പറഞ്ഞ 4ാമത്തെ പോയിന്റിനകത്ത് വരുന്നതാണ്. പുണ്യാത്മാക്കളുടെ കാലടി പിന്തുടരുക എന്ന് പറയുമ്പോൾ അത് പിന്തുടരാത്തവരാണ് സഹജിയാസ്, പിന്നെ ബുദ്ധമതം ഫോളോ ചെയ്യുന്നവർ. അവരൊന്നും പ്രമാണം ഈ മതഗ്രന്ഥങ്ങള് വേദഗ്രന്ഥങ്ങള് നിരസിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈഷ്ണവ ഇതില് വരുമ്പോ അവരെ അംഗീകരിക്കുന്നില്ല. ഇനി 5ാമത്തത് നിത്യമായ മതതത്വങ്ങളെ കുറിച്ച് അന്വേഷിക്കുക. അത് നമ്മൾ പറഞ്ഞു. ഇനി 6ാമത് പറയുന്നത് കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത അല്ലെ? ഭഗവാന്റെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഭൗതികമായിട്ടുള്ളത് ഉപേക്ഷിക്കുക. അതിനാണ് നമ്മളിപ്പം പലർക്കും ചായ കാപ്പി ഉപേക്ഷിക്കാൻ വളരെ പ്രയാസമായിരുന്നു. പക്ഷെ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ നമുക്ക് അത് 4 യമനിയമങ്ങൾ പ്രകാരം ചായയും കാപ്പിയും ഉപയോഗിച്ചുവിടാം. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? അതിനെ നമ്മൾ ത്യജിച്ചു. കൂടാതെ രാവിലെ എണീക്കാന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവധി ദിവസങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും 8 മണി 9 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. പക്ഷെ ഇപ്പൊ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ രാവിലെ എണീറ്റ് മംഗളാരതി തൊഴുന്നു. നമ്മളുടെ ഒരു സമയവും പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല.
നമ്മള് ഭഗവത് പ്രസാദം മാത്രമേ കഴിക്കുന്നുള്ളൂ. അസത് സംഘം നമ്മള് ഉപേക്ഷിക്കുന്നു. നമ്മള് ഏകാദശി പോലെ ഉള്ള ഇപ്പൊ ജന്മാഷ്ടമി, ഇന്ന് പ്രഭുപാദ ആവിർഭാവ ദിനം, അപ്പൊ അങ്ങനെയുള്ള ഉപവാസങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയല്ല, ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഭക്തി തത്വങ്ങൾ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് അങ്ങനെ ചെയ്യുന്നവർക്കെന്ന് പത്മപുരാണം പറയും. ഇപ്പൊ ഇവിടെ റെഫറൻസ് പറയാണ്, ഭഗവാന്റെ വേണ്ടി ഭൗതികമായിട്ടുള്ളതൊക്കെ ഉപേക്ഷിച്ചാൽ അവർക്ക് വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയും. ഇനി ഏഴാമത്തത് പറയുന്നത് പുണ്യഭൂമിയിലെ വാസം. പുണ്യഭൂമിയിലെ വാസം എന്ന് പറയുമ്പോൾ മധുരയില് മധുര, ദ്വാരക, വൃന്ദാവൻ, നവദ്വീപ്, അല്ലെ, മായാപൂർ, ജഗന്നാഥപുരി, ഇതൊക്കെ പുണ്യധാമുകളാണ്. ധാം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാം വാസം എന്ന് പറയുമ്പോ ധാം എന്ന് പറഞ്ഞാൽ ധാം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭഗവാൻ വസിക്കുന്ന സ്ഥലം. ലോകം. ഭഗവാൻ നിത്യ ലീലകൾ നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഭഗവാന്റെ സാന്നിധ്യം ഉള്ള സ്ഥലമാണ്. ശാശ്വതമായിട്ട് ഭഗവാൻ അവിടെ വസിക്കുന്നു. ഇപ്പൊ വൃന്ദാവനത്തിൽ ഭഗവാൻ അവിടെ ഉണ്ട്. നമ്മളൊക്കെ ഒന്നും അത് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഭഗവാന്റെ ലീലകൾ അവിടെ ശാശ്വതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വൃന്ദാവനത്തില്, ദ്വാരകയിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളൊക്കെ നമ്മൾ നവദ്വീപിൽ നടക്കുകയാണ്. അതൊന്നും വീക്ഷിക്കാനുള്ള അവബോധമില്ല. എന്നാൽ ഉയർന്ന ഭക്തർക്ക്, ശുദ്ധ പ്രേമഭക്തിയിലുള്ള വ്യക്തികൾക്ക് ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ധാം. അപ്പൊ ആ ധാമിൽ ചെല്ലുമ്പോൾ ഇപ്പൊ വസിക്കാന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇട്ടിട്ട് അവിടെ പോയി താമസിക്കാനെന്നല്ല, അത് പ്രാക്ടിക്കൽ അല്ല. നമ്മൾ വർഷത്തില് കുറച്ച് ദിവസം നമ്മൾ യാത്ര പോവല്ലേ, അപ്പൊ അതൊക്കെ നമ്മളെ ആത്മീയ പുരോഗതിക്ക് വളരെ എഫക്റ്റ് ചെയ്യും. ശരിക്കും ഇവിടെ പറയുന്നത് ജഗന്നാഥപുരിയിലുള്ള ആളുകളെ ഉപരിലോകത്ത് നിന്ന് നോക്കുമ്പോൾ അവര് വൈകുണ്ഠവാസികളെ പോലെ തോന്നും. ചതുർബാഹുക്കളായിട്ടാണ് ഉപരിലോകത്തിലുള്ളവര് ജഗന്നാഥപുരിയിലുള്ള താമസിക്കുന്നവരെ കാണുമ്പോൾ അവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇവരെല്ലാം 4 കൈകളുള്ള വൈകുണ്ഠവാസികളെ പോലെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇതാണ് ഇവിടെ പറയുന്നുണ്ട്. 81ാമത്തെ പേജില് പറയുന്നില്ലേ, ബ്രഹ്മപുരാണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതാരെങ്കിലും ഒന്ന് വായിക്കാമോ? ബ്രഹ്മപുരാണത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. വായിച്ചോ. ബ്രഹ്മപുരാണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. പുരുഷോത്തമ ക്ഷേത്രത്തിന്റെ, അതായത് 18 ചതുരശ്ര മൈൽ വിസ്താരമുള്ള ഭഗവാൻ ജഗന്നാഥന്റെ ക്ഷേത്രം സർവാതിശായിയായ പ്രാധാന്യം ശരിക്കു വർണ്ണിക്കാനാവും. ഉപരിലോകത്ത് നിന്ന് ദേവന്മാർക്ക് പോലും ജഗന്നാഥ്പുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ കഴിയും. അതായത് ജഗന്നാഥ്പുരിയിലെ ആളുകളെ ദേവന്മാർ കാണുന്നത് ചതുർബാഹുവായ വൈകുണ്ഠന്റെ രൂപത്തിലാണ്. നൈമിഷാരണ്യത്തിൽ മഹർഷിമാർ സമ്മേളിച്ചപ്പോൾ സൂതഗോസ്വാമി ശ്രീമദ് ഭാഗവതം ചൊല്ലിക്കേൾപ്പിച്ച് ഗംഗാനദിയുടെ പ്രാധാന്യം വ്യക്തമാക്കി. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഇപ്പൊ ഗംഗാജലം ഒഴുകുന്നിടത്ത് താമസിക്കുന്ന ആൾക്കാർ, അവര് ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുകയാണ്. അതെല്ലാം അത്ര ഇമ്പോർട്ടന്റ് ആണ്. ഗംഗാ നദി, യമുന തീരത്തുള്ളവര്, ഈ ധാമില് വസിക്കുന്നവര്. അതാണ് നമ്മൾ ധാമിൽ പോയ അപരാധം ചെയ്യാൻ പാടില്ല. അവിടെ താമസിക്കുന്ന ഓരോ ജീവാത്മാക്കളും അത്രയും ഉയർന്ന വ്യക്തികളാണ്, അല്ലെ? നമ്മളിപ്പം ഇപ്പൊ ഈ കേരളത്തിലുള്ള ആൾക്കാര് നമ്മളെയൊക്കെ എങ്ങനെയാണ് കാണുക? ഒരു വിചിത്ര ജീവിയായിട്ടായിരിക്കും കാണുക, അല്ലെ? തിലകമൊക്കെ ധരിച്ച്, കയ്യില് ജപമാല, കഴുത്തിലൊരു കയർ കെട്ടിയിരിക്കുന്നു, ഇതെന്താ തൊടല് കെട്ടിയിരിക്കുന്നു, പലരും പല ചോദ്യങ്ങളാണ്. അങ്ങനെ ആർക്കെങ്കിലും അനുഭവം വന്നിട്ടുണ്ടോ? ഉണ്ട് മാതാജി. എല്ലാവർക്കും ഉണ്ടാവൂലേ? അതേസമയം നമ്മള് ജപമാല പിടിച്ച് ജപിച്ചോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആരെങ്കിലും ഇങ്ങനെ വീട്ടിൽ കയറി വരുമ്പോ, അയ്യോ കയ്യിന് എന്ത് പറ്റി? കയ്യിലെന്താ ബാൻഡേജ് ഇട്ടേക്കും. അതാണ് നമ്മളെ ഈ കേരളത്തിലെ അവസ്ഥ. പക്ഷെ നമ്മള് വൃന്ദാവനത്തിൽ ഈ ധാമില് പോയ
എല്ലാരും അവിടെ നാമം ജപിക്കുകയാണ്. എല്ലാരും ഇപ്പം വൃന്ദാവനത്തിൽ പോയ എല്ലാരും രാധേ രാധേ എന്നാണ് പറയുന്നത് അല്ലെ. എല്ലാവരുടെയും കഴുത്തില് ഖണ്ഡിമാല കാണും, തിലകം ധരിച്ചവരായിരിക്കും. മായാപ്പൂരിൽ പോയാലല്ലേ, മായാപ്പൂരിൽ ചെന്നാൽ അവിടെ ഓരോ വ്യക്തികളും അവിടെ അവരുടെ ലൈഫ് തന്നെ, കൊച്ചു കുട്ടികൾ വരെ എന്താണ് രാവിലെ മംഗളാരതിക്ക് വരുന്നു, അവര് നാമം ജപിക്കുന്നു. ആ ലൈഫ് സ്റ്റൈല് തന്നെ ഈ കൃഷ്ണാനുഭവത്തിലാണ് മൊത്തത്തിൽ. അപ്പൊ അതാണ് ആ ധാമിലും നമ്മൾ വസിക്കുന്ന സ്ഥലം തമ്മിലുള്ള ആ വ്യത്യാസം നമുക്ക് അപ്പൊ തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പൊ ആ ധാമുകളിൽ വസിക്കുമ്പോ എന്താണ്, നമുക്ക് നിത്യവും ഭഗവാന്റെ സേവനം, കാരണം അവരുടെ ജീവചര്യ മൊത്തവും ഭഗവത് സേവനത്തിന് മുഴുകിയിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യണം. നമ്മളുടെ അസോസിയേഷൻ അങ്ങനെയുള്ള നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ ഒരുപാട് ഭൗതികവാദികളായതുകൊണ്ട് നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ്. ഇപ്പം മാതാജി പറഞ്ഞ പോലെ നാമം ജപിച്ചാൽ തന്നെ കൈക്ക് എന്ത് പറ്റിയെന്ന് പറയും. എന്താണ് നമ്മൾ തിലകം ഇട്ട് കഴിഞ്ഞാൽ തന്നെ എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, എന്താ മൂക്കിലിങ്ങനെ അല്ലെ, ഈ ചന്ദനം ഒലിച്ചിരിക്കുകയാണോ, ഇങ്ങനൊക്കെ ഓരോ ചോദ്യങ്ങൾക്ക് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷെ ധാമില് എല്ലാരും ഭഗവാന്റെ സ്മരണയിലാണ്, ഭഗവത് സേവനത്തിലാണ്. അടുത്ത 8ാമത്തത് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. അപ്പോ അത് നമ്മൾ ഉപദേശാമൃതത്തിൽ പറയുന്ന കാര്യമുണ്ടല്ലേ, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ ഏതായിരുന്നു? അത്യാഹാര, പ്രജൽപ, നിയമാഗ്രഹ, ജനസംഘ. അപ്പൊ അതില് അത്യാഹാര എന്ന് പറയുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ സമ്പാദിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിച്ചാൽ എന്താ അത് പ്രശ്നം? അങ്ങനെ ചെയ്താൽ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കാൻ നമ്മൾ ഒരുപാട് സമയം അതിനു വേണ്ടി ചെലവഴിക്കും. നമ്മളുടെ സമയവും നമ്മളുടെ എനർജിയും എല്ലാം അതിനു വേണ്ടി, ആ ഭൗതികമായിട്ടുള്ള വസ്തുക്കൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. അങ്ങനെ ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭക്തി ചെയ്യാൻ എവിടെയാണ് സമയം? അപ്പൊ നമുക്ക് നമ്മളുടെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഫോളോ ചെയ്യുന്നത്, നമുക്ക് ചിലപ്പോൾ 16 മാല ജപിക്കാനുള്ള സമയം കിട്ടത്തില്ല മറ്റു ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ നമ്മളുടെ 16 മാല ജപം, നമ്മളുടെ 4 യമനിയമങ്ങൾ അതിന് ഒരു കോട്ടം തെറ്റാത്ത രീതിയിൽ ഭൗതികമായിട്ടുള്ള നമ്മുടെ അത്യാർത്തി അത് ഇല്ലാതാക്കണം. അതുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അടുത്തത് 9ാമത്തത് ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക. ഏകാദശി ഉപവാസം ആരും മുടങ്ങാൻ പാടില്ല. അപ്പൊ ഏകാദശി ഉപവാസം അനുഷ്ഠിക്കൽ എന്ന് പറയുമ്പോ എല്ലാരും എന്താ, ഇന്നത്തെ ദിവസം ഒന്നും കഴിക്കണില്ല, വെറുതെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല. പട്ടിണി കിടക്കുക, അതുകൊണ്ട് ഇന്ന് ഞാൻ ഒന്നും കഴിച്ചില്ല, ഏകാദശി അതുകൊണ്ട് എനിക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞ് നമ്മൾ പോയി കിടന്ന് ഉറങ്ങുകയും നമ്മൾ പിന്നെ ഇന്ന് അടുക്കളയിലൊന്നും കയറണ്ട, ജസ്റ്റ് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മള് കുറെ സമയം കിട്ടുമല്ലോ. അപ്പൊ നമ്മള് വർത്തമാനം പറഞ്ഞ് ഭൗതിക കാര്യങ്ങളിലൊക്കെ മുഴുകി നമ്മൾ മറ്റുള്ളവരുടെ കുറ്റമൊക്കെ പറഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും ഏകാദശി ദിവസം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കൂടുതൽ ഭക്തിയുത കൂടുതൽ ഏകാദശി ഉപവാസം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് ഇരിക്കണം എന്നാണ്. അതായത് കൂടുതൽ സമയം ഭക്തിയുടെ സേവനം ചെയ്യുക. നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ അന്നത്തെ ദിവസം മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെക്കുക. കൂടുതൽ നാമം ജപിക്കുക, ഭൗതികമായുള്ള കാര്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക, കൂടുതൽ സമയം ഭക്തിയുത സേവനം ചെയ്യുക. നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അന്ന് ക്ഷീണമെന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് ഉറങ്ങുകയല്ല ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ ഗോവിന്ദ സ്മരണ, തിരുനാമ ജപം, ഇതാണ് നമ്മൾ കൂടുതൽ ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടത്. അപ്പൊ അതാണ് ഏകാദശി നാൾ ഉപവാസം അനുഷ്ഠിക്കുക. അപ്പൊ ഇതാണ് 9ാമത്തെ ഇനം. ഇനി 10ാമത്തെ പറയുന്നത് അശ്വത്ഥ പൂജ. അശ്വത്ഥ പൂജ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും തുളസിയെ പ്രദക്ഷിണം വെക്കും അല്ലെ. യാനി കാനി ചാപ്പാനി ബ്രഹ്മഹത്യാദി കാനിച്ച. അപ്പം തുളസി ചെടിയെ പ്രദക്ഷിണം വെക്കണം, തുളസിക്ക് വെള്ളം ഒഴിക്കണം, നെല്ലി വൃക്ഷത്തിന് വെള്ളം ഒഴിക്കണം. ഇതെല്ലാം സ്കന്ദപുരാണം നിർദ്ദേശിക്കുന്നതാണ്. പിന്നെ ഗോക്കളെ, ബ്രാഹ്മണരെ പൂജിക്കണം, വൈഷ്ണവരെ പ്രണമിക്കുക, അവരെ ധ്യാനിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോ നമ്മളുടെ എന്താണ് യാനി കാനി ശാപ്പാനി അത് ചെയ്യുമ്പോ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്? 4 വട്ടം തുളസിയെ പ്രദക്ഷിണം ചെയ്യുമ്പോ പാപങ്ങളെല്ലാം
ബ്രാഹ്മണരെ കൊന്ന പാപം ആ ബ്രാഹ്മണരെ കൊന്ന ബ്രഹ്മഹത്യ പാപം വരെ ഇല്ലാതാകും. അപ്പൊ നമ്മളുടെ പാപം നമ്മൾ കോടിക്കണക്കിന് ജന്മങ്ങളെടുത്ത് പാപങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. മല പോലെയുള്ള പാപങ്ങളുണ്ട്. അത് ആ പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാനാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മളെ സഹായിക്കും. അപ്പൊ നമ്മൾ പാപം ഇങ്ങനെ കുമിഞ്ഞുകൂടി ഇരുന്നാൽ നമുക്ക് ഭക്തി ചെയ്യാൻ ഭയങ്കര തടസ്സമായിരിക്കും. ഈ പാപം കുറഞ്ഞാലേ, പാപം ഇല്ലാതായാലേ നമുക്ക് ഭക്തിയിൽ പുരോഗതി നേടാൻ സാധിക്കും. ഈ പാപങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മളുടെ അവബോധം വളരെ മലിനമാണ്. അപ്പോ നമ്മൾ എല്ലാ ദിവസവും തുളസിക്ക് വെള്ളം ഒഴിക്കുകയും പ്രദക്ഷിണം വെക്കുകയും ഗോക്കളെ പൂജിക്കുക, ബ്രാഹ്മണരെ സേവിക്കുക, പിന്നെ നമ്മളുടെ വൈഷ്ണവരെ സ്മരിക്കുക, അവരെ ധ്യാനിക്കുമ്പോൾ തന്നെ നമുക്ക് പൂർവ്വപാപങ്ങൾ കുറയാൻ സാധിക്കും. നമ്മളെ ഗുരുവിനെ ധ്യാനിക്കുക, നമ്മളെ പ്രഭുപാദയുടെ പുസ്തകം വായിക്കുക, പ്രഭുപാദരെ സ്മരിക്കുക, നമ്മുടെ ദീക്ഷാ ഗുരുവിനെ സ്മരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ, ധ്യാനിക്കുമ്പോൾ തന്നെ പൂർവ്വപാപങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 10 കാര്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇനി അടുത്ത 11 തൊട്ടുള്ളത് നമ്മൾ ചെയ്യരുതാത്ത കാര്യമാണ് ഇനി പറയുന്നത്. ഇപ്പോ 10 തത്വങ്ങൾ, മുകളിൽ സൂചിപ്പിച്ച 10 തത്വങ്ങൾ പാലിക്കാതെ ഒരാൾക്ക് സാധന ഭക്തിയുടെ വേദിയിലേക്ക് ശരിയായി ഉയരാൻ കഴിയില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ 10 കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ പാലിക്കണം, അല്ലാതെ നമുക്ക് ശരിയായി ഉയരാൻ സാധിക്കില്ല. അല്ലെങ്കിൽ പ്രായോഗികമായി ഭക്തി സേവനം മൊത്തത്തിൽ ശ്രീല രൂപ ഗോസ്വാമി 20 ഇനങ്ങൾ പരാമർശിക്കുന്നു. അവയെല്ലാം വളരെ പ്രധാനമാണ്. മൊത്തത്തിൽ 20 എന്ന് പറഞ്ഞാൽ 10 ചെയ്യേണ്ടതും 10 ചെയ്യരുതാത്തതും. അപ്പൊ ചെയ്യേണ്ട 10 എണ്ണമാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഈ 20-ല് ആദ്യത്തെ 3 എണ്ണം എന്തായിരുന്നു? ആദ്യത്തെ 3 എണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗുരുവാശ്രയ, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുക, വിശ്വാസത്തോടെ ആചാര്യനെ സേവിക്കുക, ഗുരുവിനെ സേവിക്കുക, ഭക്തി വിശ്വാസത്തോടുകൂടി ആചാര്യനെ സേവിക്കുക. അപ്പൊ ആദ്യത്തെ 3 എണ്ണം, അതായത് ഒരു ഹൃദയപൂർണമായ ആത്മീയ ഗുരുവിനെ അഭയം പ്രാപിക്കുക, അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, ആദരവോടെ അദ്ദേഹത്തെ സേവിക്കുക, ഇവ 3ഉം വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെ? ഗുരുമുഖ പത്മവാക്യ ചിത്തത്തേക്കൊരിയ അയക്കുക. ആത്മീയ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കുകയും ചെയ്യുക. ഗുരുമുഖ പത്മവാക്യ ചിത്തത്തെ കൊരിയ അയക്കുക. അരണാ കൊരി ഹോമാൻ ആശാ. ഗുരുമുഖത്തിൽ നിന്ന് വരുന്ന വാക്യം, ആ ഗുരുമുഖ പത്മത്തിൽ നിന്ന് വരുന്ന വാക്യം, അത് നമ്മുടെ ഹൃദയത്തില് സ്വീകരിക്കണം. നമുക്ക് മറ്റു ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ശ്രീമദ് ഭാഗവതം ഗൗരവത്തോടെയും ആത്മീയ ഗുരുവിനോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പഠിക്കണം. പരമോന്നതനായ ഈശ്വരനെ സേവിക്കുന്നതിനും സ്നേഹത്തിനുതകുന്നുള്ള വേദിയിലേക്ക് ഒരാളെ ഉയർത്തുന്ന മതപരമായ പ്രക്രിയയാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ശിഷ്യന്റെ മനോഭാവം ആത്മീയ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം. അപ്പോൾ ആത്മീയ പരിജ്ഞാനം മനസ്സിലാക്കാൻ അവന് വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ഇവിടെ നമുക്കറിയാം, ഇത് ആരാണ് ഈ പിക്ചർ? ആരെയൊക്കെ കാണാം? ഈ പടത്തിൽ ആരെയാ കാണുന്നത്? ഇരിക്കുന്ന ആചാര്യൻ ആരാണ്? ഓക്കെ, ഇത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. നമ്മളെ ശ്രീല പ്രഭുപാദർ ആദ്യമായിട്ട് തന്റെ ഗുരുവിനെ കാണുന്നത് 1922-ലാണ്. അദ്ദേഹം തന്റെ സുഹൃത്ത് പറഞ്ഞ പ്രകാരം ഈ ആചാര്യനെ കാണാൻ പോയതാണ്. അപ്പൊ ആദ്യം അദ്ദേഹം എന്താണ് ചോദിക്കുന്നത്? അദ്ദേഹം ഈ ഭക്തിയുത സേവനത്തെ കുറിച്ചും കൃഷ്ണാനുഭവത്തെ കുറിച്ചും പറഞ്ഞപ്പോ ഈ പ്രഭുപാദരെ ആദ്യം കണ്ടപ്പോൾ തന്നെ പറഞ്ഞത്, നിങ്ങള് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളല്ലേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് കൃഷ്ണാവബോധം മറ്റ് വിദേശ രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ചുകൂടാ എന്ന് ചോദിക്കും. അപ്പൊ എന്താണ് പ്രഭുപാദർ തിരിച്ച് ഉടനെ ചോദിക്കുന്നത്? ആ സമയത്ത് പ്രഭുപാദര് നമ്മുടെ ഗാന്ധി മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഗാന്ധിജിയുടെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഇപ്പം ഇന്ത്യക്ക് ഏറ്റവും അത്യാവശ്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതല്ലേ, പിന്നെ ഇത് ആരെങ്കിലും സ്വീകരിക്കുമോ? ഇതല്ലല്ലോ ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം എല്ലാവരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവിടെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഈ കൃഷ്ണാബോധം എല്ലാം പറഞ്ഞ അതിനെന്ത് പ്രാധാന്യമാണ്? അപ്പൊ എന്താ അദ്ദേഹം പറയുന്നത്? ആത്മാവിന്റെ സ്വാതന്ത്ര്യം നമ്മൾ ആത്മാവിന് സ്വാതന്ത്ര്യം. ആര് ഭരിച്ചാലും പൊളിറ്റിക്സ് എന്നും പൊളിറ്റിക്സ് തന്നെയാണല്ലേ. അത് ബ്രിട്ടീഷുകാർ ഭരിച്ചാലും ഇന്ത്യക്കാർ ഭരിച്ചാലും നമ്മള് ഈ
ജയിലിൽ തന്നെയാണ്. ഈ ഭൗതിക ലോകം എന്ന ജനന ചക്രത്തിലുള്ള ആ ബന്ധനത്തിലായിരിക്കും. അപ്പൊ അതിൽ നിന്ന് സ്വാതന്ത്ര്യം, ആ ആത്മാവിനെ സ്വാതന്ത്ര്യം ചെയ്യുക, അതാണ് ഏറ്റവും അത്യാവശ്യം. കൃഷ്ണാബോധമാണ് ശരിക്കും എന്താണ് നമുക്ക് ഈ ലോകത്ത് ഏറ്റവും സ്കേഴ്സിറ്റി ഉള്ളത് കൃഷ്ണാബോധമാണ്. കൃഷ്ണാബോധമാണ് ഒട്ടും ഇല്ലാത്തത്. എല്ലാരും മറ്റുള്ള കാര്യങ്ങളുടെ പുറകിലാണ്. കൃഷ്ണാബോധമാണ് ഏറ്റവും അത്യാവശ്യം. അതുകൊണ്ട് അത് സ്വീകരിക്കണം. അത് കേട്ടപ്പോൾ തന്നെ ഇദ്ദേഹം മനസ്സുകൊണ്ട് ഇദ്ദേഹമാണ് എന്റെ ഗുരു എന്ന് സ്വീകരിച്ചു നമ്മുടെ പ്രഭുപാദ്. ഗുരുവിനെ സേവിക്കുക, ഭക്തിയോടും ആത്മവിശ്വാസത്തോടും കൂടി ആത്മീയ ഗുരുവിനെ സേവിക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, എന്റെ പ്രിയപ്പെട്ട ഉത്തവ, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായി മാത്രമല്ല എന്റെ ആത്മാവായി അംഗീകരിക്കണം. അവനെ ഒരിക്കലും ഒരു സാധാരണ വ്യക്തിയായി ഒരേ തലത്തിൽ പരിഗണിക്കണം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ശ്രീല നരോത്തം ദാസ് താക്കൂർ തന്റെ ഗുരു ലോക്നാഥ് ഗോസ്വാമിയെ പാദസേവപരമായി സേവിക്കുന്നു. അപ്പൊ ലോക്നാഥ് ഗോസ്വാമി ഒരു ആളെ പോലും ശിഷ്യനായിട്ട് സ്വീകരിക്കാത്ത വ്യക്തിയാണ്. പക്ഷെ നരോത്തം ദാസ് താക്കൂറിന് അദ്ദേഹത്തെ എന്താണ് ഗുരുവായിട്ട് സ്വീകരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം അത് അംഗീകരിക്കില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു ശിഷ്യനെയും സ്വീകരിക്കില്ല എന്ന നിലപാടിലായിരുന്നു. എന്നാൽ നരോത്തം ദാസ് താക്കൂറിന്റെ ആ ഗുരു സേവ അത്രയും വലിയ സേവനം ചെയ്തതുകൊണ്ട്, അത്രയും വളരെ വിനീതനായിട്ട് അത്രയും താഴ്ന്ന തലത്തില് അദ്ദേഹം നിന്ന് തന്റെ ഗുരുവിന് വേണ്ടി എന്തും ചെയ്യുന്ന തലത്തില് അദ്ദേഹം വന്നു. ആ ഒരു സേവ കണ്ട് ലോക്നാഥ് സ്വാമി സ്വയം അദ്ദേഹത്തിന് ശിക്ഷണം കൊടുത്തു. അദ്ദേഹത്തിന് ഒരേ ഒരു ശിഷ്യനേ ഉള്ളൂ, അതാണ് നരോത്തം ദാസ് താക്കൂർ. അപ്പൊ അതാണ് ഗുരുവിന്റെ സേവയ്ക്ക് വളരെ പ്രാധാന്യം. അവിശ്വാസികളുമായുള്ള സഹവർത്തിത്വം ഉപേക്ഷിക്കുക. അപ്പൊ അതാണ് നമ്മള് ഡോണ്ടില് നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളില് 11-ാമത്തേതാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത്. 83-ാമത്തെ പേജില് നമ്മൾ ഈ നമ്പർ ഇട്ട് വെച്ചിരുന്നാൽ എളുപ്പമായിരിക്കും. 10 അശ്വത്ഥ പൂജയാണ് 10-ാമത്തെ. 11 ഭക്തിശൂന്യരുമായുള്ള സംസർഗം ഉപേക്ഷിക്കൽ. അതാണ് അസത് സംഗത്യാഗ. അല്ലെ, ഭക്തിശൂന്യരുമായിട്ടുള്ള സംസർഗം നമ്മൾ ഒഴിവാക്കണം. അപ്പോ ആരൊക്കെയാണ് ഈ ഭക്തിശൂന്യർ എന്ന് പറയുന്ന? ഏതൊക്കെ ആൾക്കാരാണ്? 2 ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്ന് ഭൗതികവാദികൾ. അവര് ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കും. അവർക്ക് ഭോഗ ഐശ്വര്യത്തിലായിരിക്കും അവർക്ക് താല്പര്യം. ഇങ്ങനെ നിരീശ്വരവാദികളായിട്ടുള്ള വ്യക്തികൾ, ഭൗതികവാദികൾ. 2-ാമത്തെ തല ആൾക്കാരുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു തലമാണ്. അതായത് ഭഗവാന്റെ ഇവിടെ പറയുന്നുണ്ട്, കൃഷ്ണന്റെ സർവേശ്വരത്വത്തെ എതിർക്കുന്നവർ. അതാണ് ഒരു കാറ്റഗറി. 2-ാമത് ഭൗതികവാദികൾ. അപ്പൊ കൃഷ്ണന്റെ സർവേശ്വരത്തെ എതിർക്കുന്നവർ എന്ന് പറയുമ്പോൾ അവര് മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവരായിരിക്കും. അവര് ഇന്ദ്രനെ, ശിവനെ, ബ്രഹ്മാവിനെ, വായുവിനെ, ഗണേശനെ, ദേവീനെ, അപ്പൊ അങ്ങനെയുള്ള ആരാധിക്കുന്ന അവർക്ക് എല്ലാരും ഒരുപോലാണ്. എല്ലാ ദൈവങ്ങളല്ലേ. ഇപ്പം നമ്മളെ ഇസ്കോണിനെ പറയുന്നത്, ഇവരെന്താ കൃഷ്ണനെ മാത്രം മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നില്ലല്ലോ. നമ്മളെ നാമാപരാധത്തില് പറയുന്ന 2-ാമത്തെ അപരാധം എന്താണ്? ഭഗവാന്റെ നാമം എന്താണ്? ബ്രഹ്മാവിന്റെ ശിവന്റെ ബ്രഹ്മാവിന്റെ ശിവന്റെ നാമത്തെ ഭഗവാന്റെ നാമം തുല്യമായി കാണരുത്. അപ്പൊ അതൊരു അപരാധമാണ്. അങ്ങനെ കാണുന്നവരും അഭക്തരാണ്. അപ്പൊ അവര് മറ്റു ദേവീദേവന്മാരെ, ഇപ്പൊ മായാവാദികൾ പറയുന്നത്, നിങ്ങൾക്ക് ആരെ വേണേലും പ്രാർത്ഥിച്ചോളൂ, എല്ലാരും ഒരേ ലക്ഷ്യത്തിലെത്തും. നിങ്ങൾക്ക് ആരാണ് ഏറ്റവും ഇഷ്ടമുള്ള ദേവൻ, ആ ദേവനെ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ നമ്മൾ എല്ലാരും അവസാനം ബ്രഹ്മത്തിൽ തന്നെ ലയിക്കുമെന്ന് പറയുന്നു. അത് മായാവാദി തത്വം. പക്ഷെ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? യാന്തി ദേവവൃതാ ദേവൻ യാന്തി പിതൃവൃത ഭൂതാനി യാന്തി ഭൂതേജ, അല്ലെ, യാന്തി മാം, എന്നെ ആരാധിക്കുന്നവർ എന്റെ അടുത്തെത്തും. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ അടുത്തും എത്തും. പക്ഷെ മറ്റവര് പറയുന്നത് ആര് വേണമെങ്കിലും ആരാധിച്ചോ, എല്ലാരും ഒരേ സ്ഥലത്തെത്തുമെന്ന്. പക്ഷെ അത് അങ്ങനെയല്ല, അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ അടുത്ത് പോകും, ഭൂതത്തെ പൂജിക്കുന്നവർ ഭൂതത്തിന്റെ അടുത്ത് പോകും, പിതൃക്കളെ പൂജിക്കുന്നവർ പിതൃക്കളുടെ അടുത്ത് പോകും. എന്നാൽ എന്നെ ആരാധിക്കുന്നവർ അവർ എന്റെ അടുത്തെത്തും. എല്ലാരും പല ലക്ഷ്യത്തിലേ എത്തത്തുള്ളൂ, ഒരേ സ്ഥലത്ത് എത്തത്തില്ല. അപ്പോ ഈ മറ്റ് ദേവീദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഒരു ലക്ഷ്യം കാണും. അവരുടെ എന്തെങ്കിലും ഭൗതിക കാര്യങ്ങൾ നടത്താൻ വേണ്ടിയായിരിക്കും അവര് ആ ദേവീദേവന്മാരെ ആരാധിക്കുന്നത്. ഇപ്പം രോഗശാന്തിക്ക് വേണ്ടി
സൂര്യദേവനെ ആരാധിക്കുന്നു. നല്ല സുന്ദരിയായ ഭാര്യയെ കിട്ടാനായിട്ട് എന്താണ് ഉമാ അല്ലെ ഉമാദേവി പാർവതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടി സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. വിഘ്നങ്ങൾ മാറ്റാനായിട്ട് ഗണേശനെ പ്രാർത്ഥിക്കുന്നു. അപ്പം ഇങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അപ്പൊ ഇവർക്കെല്ലാം ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ഭൗതിക ലാഭത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇവരെല്ലാരും അഭക്തരാണ്. ഇവരെ ഒന്നും ഭക്തരായിട്ട് കൂട്ടുന്നില്ല. അപ്പൊ ഇവരുമായിട്ടുള്ള സംഘവും എന്താണ് ഉപേക്ഷിക്കണം. ഈ 11ാമത്തെ ഇനത്തില് ഭക്തിശൂന്യരുമായുള്ള സംസർഗം ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവരുമായിട്ടുള്ള സംഘവും നമ്മൾ ഉപേക്ഷിക്കണം. കാരണം അവിടെ എല്ലാം ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടി മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരാണ്. അവരെ ശരിക്കും ഇവിടെ ഒരു ഉപമ പറയുന്നുണ്ട്. ആ ഉപമ 84ാമത്തെ പേജിൽ പറയണം. ആദ്യത്തെ പാരഗ്രാഫ്. കാത്യായന സംഹിത അവിടെ പറയുകയാണ്, ഈ ഭഗവാന്റെ സർവേശ്വരത്വത്തെ നിഷേധിക്കുന്ന ഭക്തിഹീനരുമായി സഹവസിക്കുന്നതിനേക്കാളും ഭേദം കാരാഗ്രഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ്. അവരുടെ സംസർഗത്തെക്കാളും നല്ലത് ഞാൻ ജയിലിൽ കിടക്കുന്നതാണ്. അഭക്തരുമായിട്ട് സംഘം ചെയ്യുന്ന. അഭക്തർ എന്ന് പറയുമ്പോൾ ഇവിടെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അതായത് മറ്റു ദേവീദേവന്മാരെ ആരാധിക്കും. എല്ലാ ദേവതാവന്മാരെയും ഒരുപോലെ കാണുന്നവർ. അവര് ഭഗവാനാണ് പരമനിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിക്കാത്തവർ. അവരുമായിട്ടുള്ള സംഘം ചെയ്യുന്നതിനേക്കാൾ ഭേദം കാരാഗ്രഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുന്നതാണ് എന്ന് കാത്യായന സംഹിത പറയും. ഇനി വിഷ്ണു രഹസ്യത്തിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതികാഭിലാഷങ്ങളാൽ ഉത്തേജിതരുമായവരുമായിട്ടുള്ള സംസർഗത്തെക്കാൾ ഭേദം സർപ്പത്തെയോ വ്യാഘ്രത്തെയോ ചീങ്കണ്ണിയെയോ ആശ്ലേഷിക്കുന്നതാണ്. അപ്പം പൂർണ്ണമായിട്ട് നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒന്നാണ് ഈ ഒരു സംഘം. അപ്പൊ എന്ന് വെച്ചാൽ നമ്മള് ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ട ഉടനെ നമ്മൾ മാറി നിൽക്കുക, അവരെ ഒഴിവാക്കുക, അതാണോ അർത്ഥം? നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുക? നമ്മള് ജീവിതത്തിൽ പ്രാക്ടിക്കലി എങ്ങനെ ഇത് ചെയ്യുക? മറ്റു ദേവീദേവന്മാർ നമ്മളിപ്പോ പോയാലും അമ്പലത്തില് ആരെങ്കിലും കൂടെ പോയാലും അപ്പൊ അവിടെ ഇരുന്നിട്ട് നമ്മൾ ഭഗവാനെ മാത്രം പ്രാർത്ഥിക്കുക. അപ്പൊ നമ്മൾ അത് ഭഗവാനായി മാറും. ഭഗവാനല്ല അവരിലുണ്ടല്ലോ. അപ്പൊ അത് ഭഗവാനായിട്ട് നമ്മ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച അവിടെ ഭഗവാനാണ്. അങ്ങനെയാണ് ഞാൻ ചെയ്യുക. അല്ല, നമുക്ക് മറ്റു ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ഇത് പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് കൃഷ്ണഭക്തി തരണേ എന്ന്. കാരണം അവരെല്ലാം ഭഗവാന്റെ പ്രതിനിധികളാണ് അല്ലെ. ഇപ്പം മഹാദേവനാണെങ്കിൽ, കാരണം ഇപ്പം മറ്റു ദേവീദേവന്മാരെ ആരാധിച്ച് കൃഷ്ണാവബോധത്തിൽ വന്നവരുണ്ട്. ഇപ്പം ഒരുപാട് ശിവഭക്തര് കൃഷ്ണാവബോധത്തിൽ അവര് പറയും മഹാദേവന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്കിവിടെ വരാൻ സാധിച്ചത്. കാരണം അവരുടെ ലക്ഷ്യവും നമ്മള് കൃഷ്ണാവബോധത്തിൽ വരാനാണ് ആ ദേവീദേവന്മാരുടെ ആഗ്രഹം. നമ്മൾ ഒരിക്കലും മറ്റു ദേവീദേവന്മാരെ അധിക്ഷേപിക്കുകയോ താഴ്ത്തി കാണുകയോ ചെയ്യരുത്. കാരണം അവരൊക്കെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഭഗവാന്റെ പ്രതിനിധികളാണ്. നമ്മളുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ആ പോസ്റ്റ് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത്രയും റെസ്പെക്റ്റോടെ നമ്മള് ആ ദേവന്മാരെ മറ്റു ക്ഷേത്രത്തിൽ പോയാൽ നമസ്കരിച്ച് നമുക്ക് കൃഷ്ണഭക്തി തരണേ, നമുക്ക് കൃഷ്ണഭക്തിയിലുള്ള തടസ്സങ്ങൾ മാറ്റണമേ, അത് കേൾക്കുമ്പോ ആ ദേവന്മാർക്കും ദേവിക്കും സന്തോഷമാണ്. ഇവിടെ ഉള്ള ഈ ഭൗതിക ലോകത്തുള്ള ഒരു ജീവാത്മാവ് തിരിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കണമല്ലോ, അവര് തന്നെ നമ്മളെ തന്നെ സഹായിക്കും. അതിൽ ചണ്ഡീദാസ് എന്ന് പറയുന്ന ചൈതന്യലീലയിൽ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ചണ്ഡീദാസ് വലിയ ദുർഗാദേവി ഭക്തനായിരുന്നു. അപ്പൊ ആ ചണ്ഡീദാസ് ഭഗവത് ഭക്തനായത് ദേവിയുടെ കാരുണ്യം കൊണ്ടാണ്. ദേവി തന്നെ ആ വഴി ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മളത് ആരാധിക്കാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക അഭിലാഷത്തിന് വേണ്ടി അവിടെ പറയുന്നില്ല, നമ്മൾക്ക് കൃഷ്ണഭക്തിയിൽ ഉയരാനായിട്ട് നമ്മളെ പ്രാർത്ഥിക്കും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം മഹാരാജ് പ്രതാപരുദ്രയുമായിട്ടുള്ള ചൈതന്യ ഭഗവാന്റെ ഇടപെടലുകൾ. അപ്പം മഹാരാജ് പ്രതാപരുദ്ര എന്ന് പറയുന്ന ഒറീസയിലെ രാജാവാണ്. അദ്ദേഹം ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് എന്താണ് സന്യാസിയാണ്. അപ്പം സന്യാസിയായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു മറ്റ് അഭക്തരുമായിട്ടും ഭൗതികവാദികളുമായിട്ടും സംഘം ചേരില്ല. അപ്പൊ പ്രതാപരുദ്ര മഹാരാജാവിന് ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ആഗ്രഹം വന്ന് അദ്ദേഹം ഒരുപാട് ഇങ്ങനെ കാണാനായിട്ട് ശ്രമിക്കുമ്പോഴും ഇദ്ദേഹം നിഷേധിക്കുമായിരുന്നു. ഒരു രാജാവിനെ എനിക്ക് കാണാൻ താല്പര്യമില്ല, കാരണം ഭൗതികവാദിയല്ലേ. പക്ഷെ അദ്ദേഹം ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരുടെ സഹായത്തോടെ
അവര് ഉപദേശിച്ചു സിമ്പിൾ ആയിട്ട് ഒരു വൈഷ്ണവന്റെ വേഷത്തിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഒരു വൈഷ്ണവന്റെ വേഷത്തിൽ ചെന്ന് ഇദ്ദേഹം ചൈതന്യ മഹാപ്രഭു കിടക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാൽപാദം കഴുകിക്കൊണ്ട് ഇദ്ദേഹം ഗോപീഗീതം പാടി. അപ്പൊ ഈ ഗോപീഗീതം കേട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീര് വരികയാണ്. കാരണം എത്ര ഭാവത്തോടു കൂടിയാണ് ഈ ഗീതം ചൊല്ലുന്നത്. പിന്നെ ആരായിരുന്നു അത്? രാജാവായിരുന്നു. അപ്പൊ പുറമേ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി, രാജാവെന്ന ഡ്യൂട്ടി ചെയ്യുന്നു, ഭൗതികമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ഉള്ളിൽ ആ വ്യക്തി വളരെ വലിയ ഭക്തനായിരുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭു, അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ചിലര് നമ്മളുടെ നോട്ടത്തില് ചില ആൾക്കാര് തിലകം ഇടും, കണ്ടിമാല ഇടും, ജപമാലയിലൊക്കെ ഇങ്ങനെ ജപിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ആ വ്യക്തിയെക്കാളും നല്ല ഭക്തിയുള്ള വ്യക്തി സിമ്പിൾ ആയിട്ട് സാധാരണ വ്യക്തിയെ പോലെ നടക്കുന്ന ഒരു വ്യക്തി ഭക്തനായിരിക്കും. അപ്പൊ നമ്മൾ മൊത്തത്തില് എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് കണ്ട് ഒരു ഭക്തനാണ് എന്ന് കരുതരുത്. ഉള്ളില് എങ്ങനെയാണ് ആ ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ പ്രതാപരുദ്ര രാജാവ് ഭൗതികവാദിയെ പോലെ തോന്നിക്കുമെങ്കിലും അദ്ദേഹം വലിയൊരു ഭക്തനായിരുന്നു. പിന്നെ പുണ്ടരീക വിദ്യാനിധിയുമായിട്ടുള്ള ഗദാധര പണ്ഡിതന്റെ ഇടപെടൽ. പുണ്ടരീക വിദ്യാനിധി എന്ന് പറയുന്നത് ദ്വാപരയുഗത്തില് വൃഷഭാനു ആയിരുന്നു. ആരാണ് വൃഷഭാനു? രാധാറാണിയുടെ പിതാവാണ്. അപ്പൊ ആ രാധാറാണിയുടെ പിതാവായിട്ടുള്ള വൃഷഭാനു ആണ് ചൈതന്യ ലീലയില് പുണ്ടരീക വിദ്യാനിധി. ഗദാധർ പണ്ഡിത് എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ പുണ്ടരീക വിദ്യാനിധി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര ഭൗതികവാദിയെ പോലെ തോന്നും. നല്ല പോഷായിട്ടുള്ള വേഷമൊക്കെ ധരിക്കും, ഒരുപാട് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല സിൽക്ക് കൂടിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കും. അപ്പൊ ഗദാധർ പണ്ഡിതിന് അദ്ദേഹത്തിനെ കണ്ടപ്പോ ഇങ്ങനെ ഒരു വ്യക്തിയാണോ എന്ന് കരുതി അദ്ദേഹം അവിടെ ചെല്ലാൻ തന്നെ കൂട്ടാക്കിയില്ല. അപ്പൊ ഒരിക്കൽ ഗദാധര പണ്ഡിത് അവിടെ ചെന്നപ്പോ പുണ്ടരീക വിദ്യാനിധി ഇങ്ങനെ വലിയ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പട്ട് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ നല്ല ഒരുങ്ങി കൂടിയ വസ്ത്രമൊക്കെ ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തി. പുറമെ കാണുമ്പോൾ മൊത്തത്തിലൊരു ഭൗതികവാദി ആയിട്ട് തോന്നും. പക്ഷെ അദ്ദേഹം അഹോബകീയം സ്തനകാലകൂടം, അത് ഏത് ശ്ലോകമാണത്? ആരെ കുറിച്ച് പറയുന്നതാണത്? ഭഗവാന്റെ അഹോബകീയം, പൂതനാമോക്ഷം അല്ലെ? പൂതന ഭഗവാന്റെ വിഷം കൊടുത്ത് ഭഗവാനെ കൊല്ലാൻ നോക്കിയിട്ടും പൂതനയെ ആരായിട്ടാണ് ഭഗവാൻ സ്വീകരിച്ചത്? പൂതനയിൽ നിന്ന് പാല് കുടിച്ചത് കൊണ്ട് മാതാവായിട്ട് സ്വീകരിച്ചു, അമ്മയായിട്ട്. അപ്പൊ എത്ര കാരുണ്യവാനാണ് ഭഗവാൻ. ഭഗവാന്റെ ആ കാരുണ്യം എത്രയാണെന്ന് കാണിക്കുന്ന ആ ശ്ലോകം കേട്ടപ്പോൾ പുണ്ടരീക വിദ്യാനിധിക്ക് അദ്ദേഹത്തിന്റെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കണ്ണീര് വരാൻ തുടങ്ങി, ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി, ശബ്ദം ഇടറാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ബോധം കെട്ട് വീണു. അപ്പൊ ഇത് അങ്ങ് ഉയർന്ന നമ്മളെ ഭാവഭക്തി പ്രേമഭക്തിയിലെത്തുന്ന വ്യക്തികൾക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ പുറമേ നമ്മളുടെ ശരീരത്തിൽ മാറ്റം വരുന്നതാണ്. അപ്പോഴാണ് ഗദാധർ പണ്ഡിത്തിന് മനസ്സിലായത് ഇദ്ദേഹം വലിയ ഭക്തനാണ്, നമ്മൾ ഈ പുറമേ കാണുന്ന പോലല്ല. പിന്നീട് അദ്ദേഹം തന്റെ ഗുരുവായിട്ട് പുണ്ടരീക വിദ്യാനിധിയെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, ഗദാധർ പണ്ഡിറ്റ്. അപ്പൊ ഇതാണ് അവിശ്വാസികളുടെ മാറ്റി ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആൾക്കാരും കാണും, പുറമേ കാണുന്ന പോലെ ആയിരിക്കില്ല, അവര് വലിയ ഭക്തരായിരിക്കും. യോഗ്യരല്ലാത്ത ശിഷ്യന്മാരെ സ്വീകരിക്കാതിരിക്കുക, അനേകം ക്ഷേത്രങ്ങൾ പണിയുക, ധാരാളം പുസ്തകങ്ങൾ വായിക്കുക. ഇതാണ് അടുത്തത് പറയുന്നത്. 85-ാമത്തെ പേജിൽ പറയും, അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കാതിരിക്കുക. അപ്പൊ ഇത് 12 മുതൽ 14 വരെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇപ്പം അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കാതിരിക്കും. അപ്പൊ ഈ കാര്യങ്ങള് ഒരു ഗുരു ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ഗുരു യോഗ്യനായിട്ടുള്ള വ്യക്തിയെ ശിഷ്യനായിട്ട് സ്വീകരിക്കാവൂ.
കാണുന്ന എല്ലാരെയും ശിഷ്യത്വം കൊടുക്കല്. നമുക്കറിയാം നമ്മളെ സമൂഹത്തിൽ തന്നെ വേറെ പല ആധ്യാത്മിക സംഘടനയിലും ഉള്ള വ്യക്തികൾ ഗുരുവായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ദീക്ഷ കൊടുക്കുകയാണ്. അവരുടെ യോഗ്യത ഒന്നും നോക്കുന്നില്ല. ഇതിൽ വരുന്നവർക്ക് എല്ലാം യോഗ്യത കൊടുക്കുകയാണ്. പക്ഷെ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് യോഗ്യതയാകണം. 16 മാല നിത്യം എല്ലാ ദിവസവും മുടങ്ങാതെ 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക. നമ്മൾക്ക് ആ സാധന ചാർട്ടൊക്കെ നോക്കി നിരീക്ഷിച്ച് നമ്മള് ആ സേവനമൊക്കെ ചെയ്യുന്നു എന്ന് കണ്ട് അവർ യോഗ്യരാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗുരുവിനെ സ്വീകരിക്കാനായിട്ട് നമ്മളെ വിടുകയുള്ളൂ, അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഗുരുവിനെ സ്വീകരിക്കാന്ന് ശിഷ്യന്മാരെ സ്വീകരിക്കുമ്പോൾ ആത്മീയ ഗുരു യോഗ്യരായാണോ അല്ലയോ എന്ന് നോക്കി വേണം കൊടുക്കാൻ. ദീക്ഷ ആരംഭിച്ച ഉടനെ ഭക്തിസേവന തത്വങ്ങളെ അവഗണിച്ച ശിഷ്യനെ കുറിച്ച് ശ്രീല പ്രഭുപാദർ. ദീക്ഷ കിട്ടിയതിന് ശേഷം, ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ആയോ? ദീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു തുടക്കമാണ്. നമ്മൾ ഒഫീഷ്യലി പരമ്പരയായിട്ട് കണക്ട് ആയി. ഇനി നമ്മൾ ഇത് തുടർന്നുകൊണ്ടിരിക്കണം. എനിക്കിനി ദീക്ഷ കിട്ടി, ഇനിയിപ്പോ എനിക്ക് എല്ലാം ആയി, ആത്മീയമായിട്ട് എനിക്ക് എല്ലാം ലഭിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിക്കുകയല്ല. അത് ശരിക്കും അപരാധമാണ്. തത്വങ്ങൾ അവഗണിക്കുക. ദീക്ഷ കിട്ടിയതിന് ശേഷം നമ്മൾ ആ ഭഗവത് സേവനത്തിന്റെ തത്വങ്ങൾ അവഗണിച്ചാൽ അത് അപരാധമാണ്. അപ്പോ ക്ഷേത്ര മഠത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അപ്പം ഗൗഡീയ മഠത്തിൽ തന്നെ 64 മാല ജപിക്കണം. നമുക്ക് പ്രഭുപാദർ അത്രയും കാരുണ്യം കൊണ്ട് 16 മാല ജപിച്ചാൽ മതി. പക്ഷെ ഗൗഡീയ മഠത്തില് അവരെല്ലാം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ശിഷ്യന്മാരാണ്. അവരെല്ലാരും 64 മാലയാണ് ജപിക്കുക. അപ്പൊ ആ 64 മാല ജപിക്കുന്ന വ്യക്തികളായിട്ട് പോലും എവിടെയോ എന്തോ ഒരു അപരാധം അവരിൽ ഉണ്ടായി. അവരാ തത്വങ്ങൾ അവഗണിച്ചതിന്റെ ഫലമായിട്ട് എന്താണ്, ഗൗഡീയ മഠം കത്തുകയാണ് ചെയ്തത്. അവിടെ അതിന്റെ അകത്ത് ഇന്റേണൽ ആയിട്ട് വഴക്കുണ്ടായി. അപ്പൊ അതൊക്കെ അപരാധമാണ്. ധാരാളം പുസ്തകങ്ങൾ വായിക്കുക. ധാരാളം പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഭുപാദരുടെ പുസ്തകം വായിക്കണം. എന്നാൽ മറ്റ് സംഘടനക്കാരെ എഴുതിയിട്ടുള്ള ഭഗവത്ഗീതയൊക്കെ കാണും, അതിന്റെ വ്യാഖ്യാനം കാണും, അവരെഴുതിയ ഭാഗവതം കാണും. അപ്പൊ അവിടെയൊക്കെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരും. ഒരുപാട് ബുക്കുകൾ വായിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ലക്ഷ്യം ഭഗവത് ഭക്തി, ഭഗവത് പ്രേമത്തിൽ എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അല്ലാതെ ഒരുപാട് ജ്ഞാനം ആർജിക്കുക എന്നുള്ളതല്ല. നമ്മൾ ജ്ഞാനയോഗ്യയാവുകയല്ല, നമ്മൾ ഭക്തി യോഗം സ്വീകരിച്ച് പ്രേമഭക്തിയിൽ എത്തുക എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് ജ്ഞാനമുണ്ട്, പല റെഫറൻസ്, ആ ബുക്ക് ഈ ബുക്ക് എല്ലാം വായിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനം നമുക്ക് നമ്മളുടെ ബുദ്ധിക്ക് തന്നെ എല്ലാം അംഗീകരിക്കാൻ പറ്റില്ല. ഈ പറയുന്നതല്ലല്ലോ അവിടെ ആ ബുക്കിൽ പറയുന്നത്, അവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ അതിന്റെ പുറകെ പോകും. അതുകൊണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്താൽ മതി? പ്രഭുപാദരുടെ ബുക്കുകൾ മാത്രം വായിക്കാം. നമുക്ക് പ്രഭുപാദരുടെ ബുക്ക് എന്ന് പറയുമ്പോൾ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, പിന്നെ നമ്മളിപ്പോ പഠിക്കുന്ന ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്. നമുക്ക് വേണ്ടത്, നമുക്ക് ആ പ്രേമഭക്തി എന്ന ലക്ഷ്യത്തിലെത്താൻ വേണ്ടുന്ന പുസ്തകങ്ങൾ മാത്രം വായിക്കാം. ബഹുശാസ്ത്ര ബഹുവൈക്യ ചിത്തേ ഭ്രമഹയ സാധ്യ സാധന ശ്രേഷ്ഠന ഹയ നിശ്ചയ. അനേക പുസ്തകങ്ങളും തിരുവെഴുത്തുകളും വായിക്കുകയും അനേകം വ്യാഖ്യാനങ്ങളും അനേകം ആളുകളുടെ നിർദ്ദേശങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരാൾ പുസ്തക പുഴുവായി തീരുകയാണ്. അത് അവന്റെ ഹൃദയത്തിൽ സംശയം ഉളവാക്കും. ഈ രീതിയിൽ ഒരാൾക്ക് ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിർണ്ണയിക്കാൻ കഴിയില്ല. അപ്പൊ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ നമ്മളുടെ ലക്ഷ്യം പ്രേമഭക്തി ഭഗവാന്റെ. കൃഷ്ണപ്രേമം, കൃഷ്ണപ്രേമത്തിലെത്തുക. നമ്മൾ ആ പ്രേമത്തിലെത്താനായിട്ട് ഈ ഇങ്ങനെ പുസ്തകപ്പുഴു ആയാൽ അത് നമുക്ക് അവിടെ എത്താൻ സാധിക്കില്ല, യഥാർത്ഥ ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ഒരാളുടെ സാധന ഇടപാടുകളിൽ നേരായ സമീപനവും നഷ്ടത്തിലും നേട്ടത്തിലും സന്തുലിതാവസ്ഥയും. അതാണ് അടുത്ത ഇതിൽ പറയുന്നത്. സാധാരണ പെരുമാറ്റം 87-ാമത്തതിൽ പറയുന്നു. സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭചേതനകളിൽ സമഭാവം. അപ്പൊ ഇതൊന്ന് വായിക്കാമോ? പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നു. 7-ാമത്തെ. ഹരേ കൃഷ്ണ. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കൃഷ്ണാബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ലാഭചേതങ്ങളാൽ വ്യാകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടം ഉണ്ടാകുന്നതിൽ വ്യാകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിലും ഉള്ളിൽ കൃഷ്ണനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ബദ്ധാത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനങ്ങളെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്നും മോചനം നേടി ചിന്ത മുഴുവനും കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടണമെന്നാണ് ഇതിന്റെ സാരം. നേരത്തെ വിശദീകരിച്ചതുപോലെ
കൃഷ്ണാബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഭൗതികമായ നഷ്ടങ്ങളെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്. മറിച്ച് ഏതവസ്ഥയിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. ഭക്തൻ ഒരിക്കലും ദുഃഖത്തിനോ വിഭ്രമത്തിനോ വിധേയനാകരുത്. പത്മപുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തൻ ഒരിക്കലും ദുഃഖത്തിനോ വിഭ്രമത്തിനോ, അത് 16-ാമത്തതാണ് നമ്മുടെ ഈ ഇതില് പറയുന്ന ഇനത്തില് 16. 15-ാമത്തതാണ് ഈ സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും. അത് അപ്പൊ 15, 16 ആ ഹെഡിങ്ങിൽ വരുന്നത്. 15ഉം 16-ാമത്തെയും ഇനങ്ങളാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാത്തിനും സമചിത്തതയോടുകൂടി, ലാഭത്തിലും ഒരുപാട് സന്തോഷിക്കാൻ പാടില്ല, നമുക്ക് നഷ്ടമുണ്ടായാൽ നമ്മൾ ഒരുപാട് വിഷമിക്കാനും പാടില്ല. എപ്പോഴും ഭഗവാനെ ചിന്ത മാത്രമേ നമ്മളുടെ ഉള്ളിൽ പാടുള്ളൂ. ഇതിന് ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഗോപിനാഥ് പട്നായിക്കിന്റെ ശ്രീല രാമാനന്ദ റായിയുടെ സഹോദരനാണ്. അപ്പൊ രാമാനന്ദ റായിയുടെ സഹോദരൻ അവിടെ ഒരു തഹസിൽദാറായിരുന്നു. അപ്പൊ അദ്ദേഹം ഈ ടാക്സ് കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അപ്പൊ ഈ ടാക്സ് കളക്ട് ചെയ്തപ്പോൾ ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് കണക്ക് ഒരുപാട് കുറഞ്ഞാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പം ടാക്സ് കൊടുക്കുമ്പോൾ പൈസ കുറവായിരുന്നു. അതിനാൽ തന്നെ അപ്പോഴത്തെ രാജാവ്, യുവരാജാവ് രാജകുമാരൻ, രാജാവിന്റെ മകനാണ്, രാജകുമാരനാണ് ഇതെല്ലാം ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം വധശിക്ഷ കൊടുക്കുകയാണ് ഗോപിനാഥ് പട്നായിക്കിന്. വധശിക്ഷ ഇങ്ങനെ ഒരു പൊക്കത്തിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുക എന്നുള്ള ശിക്ഷ കൊടുക്കുകയാണ്. അപ്പൊ ഇതറിഞ്ഞിട്ട് രാമാനന്ദ റായിയുടെ സഹോദരനാണ്. ഇതറിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് ഇദ്ദേഹത്തിന്റെ കുറച്ച് അനുയായികള് ചെന്ന് പറയും, ചൈതന്യ മഹാപ്രഭു രക്ഷിക്കാനായി ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, നിങ്ങള് ജഗന്നാഥനെ പ്രാർത്ഥിച്ചോളൂ, പുരി ജഗന്നാഥൻ സഹായിച്ചോളും എന്ന് അദ്ദേഹത്തിന് ജഗന്നാഥനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ജഗന്നാഥനെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് വീണ്ടും എടുക്കുകയാണ്. ഇതൊന്നുകൂടെ ഒന്ന് നമുക്ക് നോക്കാം, എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് പറഞ്ഞ് വീണ്ടും ഈ കേസ് നോക്കിയപ്പോ ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ ഇടപെടലുകളില് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, അല്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ വെറുതെ വിടുകയാണ്. അപ്പൊ എന്ത് പ്രശ്നമുണ്ടായാലും അതില് വെപ്രാളപ്പെട്ട് അയ്യോ എന്ത് ചെയ്യും എന്നുള്ളതല്ല, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്ത് വന്നാലും, ലാഭം വന്നാലും നഷ്ടം വന്നാലും ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. ഇങ്ങനൊരു പ്രശ്നം വരുമ്പോ ജഗന്നാഥനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇനി 1984 നടന്ന ഒരു കാര്യമാണ്. ഹിസ് ഹോളിനെസ് ഭക്തി രാഘവ സ്വാമി മഹാരാജ്, അദ്ദേഹം അന്ന് രാഘവ പണ്ഡിറ്റ് എന്ന നമ്മളെ പ്രഭുപാദരുടെ ശിഷ്യനായിരുന്നു. ഈ മഹാരാജ് ഇപ്പോഴും ഉണ്ട്. മഹാരാജ് ആ സമയത്ത് 1984 മായാപൂർ ചന്ദ്രോദയ ക്ഷേത്രത്തില് ആയിരുന്നു ആ സമയത്ത്. അപ്പോ അവിടെ ഒരുപാട് കൊള്ളക്കാര് വന്ന് ആക്രമണം ചെയ്തു. ബോംബും തോക്കും ഒക്കെ ആയിട്ട് വന്ന് ഈ ഭക്തന്മാരെ എല്ലാം അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. അപ്പൊ ഈ ഹിന്ദു സിഖ് റൈറ്റ് നടന്ന ആ സമയത്താണ് 1984. അപ്പോ ഇവര് വന്ന് ആക്രമിച്ചപ്പോ ഈ രാഘവ പണ്ഡിറ്റ്, അദ്ദേഹം ഇപ്പൊ മഹാരാജാണ്, ആ സമയത്ത് രാഘവ പണ്ഡിറ്റ് ആയിരുന്നു. അപ്പം ഇദ്ദേഹം, നമ്മുടെ ഈ മഹാരാജ് ഭക്തി രാഘവ സ്വാമി മഹാരാജ് അവിടെ മായപ്പൂര് ഈ കൊള്ളക്കാരുടെ നേരെ അവരെ തടയാൻ ശ്രമിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ കാലില് ബോംബെടുത്തെറിഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കാല് വലത്തെ കാല് മൊത്തത്തില് പൊട്ടി ചോരയിൽ കുളിച്ചിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ഭക്തന്മാർ ഓടി വന്ന് ഇദ്ദേഹത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുകയാണ്. അവിടെ മൊത്തവും വെടിയൊച്ചയും പിന്നെ വിഗ്രഹങ്ങളൊക്കെ തകർക്കുകയും അങ്ങനെ രാധാറാണിയുടെ വിഗ്രഹമൊക്കെ അവിടുന്ന് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പൊ ഇദ്ദേഹം ആ സമയത്ത് പറഞ്ഞത്, എന്റെ ജപമാല തരുമെന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഉറക്കെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഉറക്ക നാമം ജപിക്കുകയാണ്. അപ്പൊ ഈ ഒരു ദുർഘട സന്ദർഭത്തിൽ നമ്മളൊക്കെ ആണെങ്കിൽ അയ്യോ എന്റെ കാല് പോയേ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മള് വെപ്രാളപ്പെട്ട് കരഞ്ഞ് നിലവിളിച്ചിരിക്കും.
പക്ഷെ ഇദ്ദേഹം ആ സമയത്തും എന്താണ് ചെയ്തത്? തന്റെ കാല് പോയി. ആ സമയത്തും ആ ചോരയിൽ കുളിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഭഗവാനെ നാമം ജപിക്കാൻ ആ ഒരു തലത്തിലെത്തണം. നമ്മള് ആ ഒരു ദുഃഖം വരുമ്പോ നമ്മള് ഏത് സാഹചര്യത്തിലും ഭഗവാന്റെ ശരണം പ്രാപിക്കാം. പിന്നീട് ആ സിറ്റുവേഷൻ ഒക്കെ മാറി അവരെല്ലാം പോയി. അതിനുശേഷമാണ് ഇദ്ദേഹത്തിനെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ആ കാല് മുറിച്ചു കളയുകയും ചെയ്തത്. അപ്പൊ അദ്ദേഹം മഹാരാജാണ്, ഭക്തിരാഘവ സ്വാമി മഹാരാജ്. അപ്പൊ അദ്ദേഹത്തിന് വേറെ ഒരു ചിന്തയില്ല, ഭഗവാന്റെ സ്മരണയിലായിരുന്നു ആ സമയത്ത്. അപ്പൊ ഇതെല്ലാം നമുക്ക് ഒരു റിയൽ ലൈഫ് ഉദാഹരണമാണ്. ഇങ്ങനെയുള്ള ലാഭത്തിലും നഷ്ടത്തിലും ഏതവസ്ഥയിലും നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുക, കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക. ഭൗതികമായിട്ടുള്ള നഷ്ടത്തെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്. ഏതവസ്ഥയിലും ഭഗവത് പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാകും. നമ്മൾ ഒരുപാട് ദുഃഖിച്ച് ഇരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും, കാരണം ഇത് ദുഃഖാലയമാണല്ലേ, ദുഃഖാലയം അശാശ്വതം. ഈ ദുഃഖാലയത്തില് ദുഃഖമില്ലാത്ത ആരുമില്ല. ഭൗതികമായിട്ട് പല പല പ്രക്ലേശങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ആ ദുഃഖത്തില് ഒരുപാട് അയ്യോ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഞാൻ എത്ര നാമം ജപിച്ചിട്ടും എനിക്ക് ഇങ്ങനെയൊക്കെ ആണല്ലോ വരുന്നത്, അങ്ങനെ ചിന്തിച്ചിരുന്നാൽ അവിടെ ഭഗവത് സാന്നിധ്യം കാണില്ല. നമ്മള് ഒരു ശ്ലോകം പഠിക്കുന്നില്ലേ, തത്തേനു കമ്പാസു സമീക്ഷമാനോ കുഞ്ചാനേവാത്മകൃതം വിപാകം. ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ശ്ലോകമാണ്. അതിൽ പറയുന്നത് നമ്മളുടെ പാപപ്രതീകരണങ്ങൾ, നമ്മൾ ചെയ്ത പൂർവകർമ്മ ഫലമായിട്ട് നമുക്ക് ഈ ഓരോരോ പ്രശ്നങ്ങൾ വരും. അത് ഞാൻ ചെയ്ത കർമ്മഫലം ഞാൻ അനുഭവിക്കും. പക്ഷെ എന്നാലും ഭഗവാന്റെ കാരുണ്യം അതെന്റെ അവകാശമാണ്. തീർച്ചയായിട്ടും എനിക്ക് ഭഗവാന്റെ കാരുണ്യം. കാരണം ഇങ്ങനെയുള്ള അവസരത്തില് നമുക്ക് വേറെ ഒന്നും ശരണമില്ല. നമുക്ക് ഒരുപാട് ദേഷ്യം വരുന്ന സന്ദർഭം കാണും. അപ്പൊ നമ്മൾ ഒരുപാട് ദേഷ്യപ്പെട്ട് അതിൽ മുഴുകിയിരുന്നാൽ അങ്ങനെയുള്ളിടത്ത് ഭഗവാന്റെ സാന്നിധ്യം കാണില്ല. കാരണം ദുഃഖത്തിനോ രോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. ഏതവസ്ഥയിലും ഭഗവാന്റെ നാമം ജപിക്കുക. സ്ലൈഡിൽ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത 17-ാമത്തത് ദേവതാരാധന. അപ്പൊ ദേവതാരാധന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ദേവീ ദേവന്മാരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ഒരാൾ ദേവന്മാരുടെ ആരാധകനായിരിക്കാം എന്ന് വെച്ച് ദേവന്മാരെ നിന്ദിക്കാൻ അയാൾക്ക് അവകാശമില്ല. ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെയോ ബ്രഹ്മാവിന്റെയോ ഭക്തനായിരിക്കുകയില്ല. എങ്കിലും ഇത്തരം ഉന്നതരായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധനാണ്. അത് നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു അഹങ്കാരം നമ്മളുടെ ഉള്ളിൽ വരും. ഞാൻ കൃഷ്ണ ഭക്തനാണ്, പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തനാണ്. ആ ഒരു അഹങ്കാരം വരും. അപ്പൊ മറ്റ് ദേവീ ദേവന്മാരെ നമ്മള് അങ്ങ് തഴഞ്ഞു കളയും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ മറ്റ് ദേവീ ദേവന്മാരെല്ലാരും, അതാണ് ഈ ദേവത ആരാധന 17-ാമത്തെ ഇതിൽ പറയുന്നത്. നമ്മൾ അവരെ ആരാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, മാനിക്കണം. ഒരു വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ ആ വൈഷ്ണവൻ ഒരു എറുമ്പിനെ പോലും മാനിക്കുന്നവനാണ്. ഏത് ജീവജാലത്തെ കണ്ടാലും അവന്റെ ഉള്ളിലെ പരമാത്മാവിനെ കാണുന്നതാണ്. ഭക്തരായിട്ട് കാണുന്നതാണ് ഓരോ ജീവാത്മാവിനെ. അപ്പോൾ ശിവനെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതില്ലല്ലോ. പത്മപുരാണത്തിൽ പറയുന്നു, കൃഷ്ണൻ അഥവാ ഹരി എല്ലാ ദേവന്മാരുടെയും അധിപനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആരാധ്യനുമാണ്. എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കാതിരിക്കുന്നത് ബഹുമാനിക്കരുത് എന്ന് ഇതിന് അർത്ഥമില്ല. അപ്പൊ എല്ലാ ദേവീ ദേവന്മാരെയും നമ്മൾ ബഹുമാനിക്കണം. നമ്മൾ പോകുമ്പോൾ നമ്മൾ മറ്റു ദേവീ ദേവന്മാരുടെ ക്ഷേത്രം കണ്ടാൽ നമ്മള് പ്രാർത്ഥിക്കുന്ന എന്താണ്? ആ ദേവിയോടും ദേവന്മാരോടും നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മളെ കൃഷ്ണഭക്തിയിൽ നേടാൻ സഹായിക്കണേ, നമ്മൾ പ്രണമിക്കുക. അവസാനത്തെ 18-ാമത്തതാണ് ജീവചൈതന്യത്തിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. അപ്പൊ നമ്മൾ ഒരു എറുമ്പിനെ പോലും വേദനിപ്പിക്കരുത്. അതാണ് ജീവചൈതന്യത്തിൽ ഒന്നിനെയും ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളിൽ എന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. പരിഷ്കൃതം എന്ന് വിശേഷിക്കപ്പെടുന്ന സമൂഹത്തിൽ ജീവികളോടുള്ള ക്രൂരതയ്ക്കെതിരായി പ്രക്ഷോഭണം നടത്തുകയാണ് പതിവാണ്. അതേസമയം സ്ഥിരമായ കശാപ്പുശാലകളെങ്ങും കാണുന്നുണ്ട്. വൈഷ്ണവന്റെ രീതി ഇതുപോലെയല്ല. വൈഷ്ണവൻ ഒരിക്കലും ജന്തുഹിംസയെ അനുകൂലിക്കുന്നില്ല, ഒരു ജീവിയെയും വേദനിപ്പിക്കുന്നുമില്ല. അപ്പൊ നമ്മള് വേദനിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഫിസിക്കലി വേദനിപ്പിക്കുന്നത് മാത്രമല്ല, നമ്മൾ മാനസികമായിട്ട് ചിലര് കുത്തുവാക്കുകൾ പറഞ്ഞ്
വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കും. വാക്കുകൾ കൊണ്ട് മുറിവേൽക്കുന്നത് ശാരീരികമായ മുറിവേൽക്കുന്നതിനേക്കാളും വേദനയുള്ളതാണ്, അല്ലെ? നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കാന്ന്. അപ്പൊ നമ്മൾ ഒരു വ്യക്തിയെയും വാക്കുകൾ കൊണ്ട് പോലും, ഒരു വൈഷ്ണവന്റെ വാക്കുകളും നമ്മൾ സൂക്ഷിച്ച് പ്രയോഗിക്കുക. നമ്മൾ ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മളുടെ സംസാരം കൊണ്ടെത്തിക്കണം. ആ തലത്തിലേക്ക് നമ്മൾ ഉയരണം. അതാണ് ഒരു വൈഷ്ണവൻ. ഒരു ജീവചൈതന്യത്തെയും വേദനിപ്പിക്കരുത്, മാനസികമായിട്ടും നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 7-ാമത്തെ അധ്യായത്തിൽ കണ്ടത്. ഇനി 8-ാമത്തെ അധ്യായത്തില് അത് 8-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് നമ്മൾ അടുത്ത സ്ലൈഡിലുണ്ട്. അത് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് എന്തൊക്കെയാണെന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഇതൊന്ന് വായിച്ചിട്ട് വന്നാൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. 8-ാമത്തെ അധ്യായം. അപ്പൊ ഇത് നമുക്കൊന്ന് എത്രയും അപ്പൊ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നോക്കാം. കാരണം നമുക്ക് കുറെ ക്ലാസ് മിസ്സായി. നമുക്ക് മിക്കവാറും ഇന്ന്, നാളെ, മറ്റന്നാളും കൂടെ ക്ലാസ് കാണും കേട്ടോ. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് മാതാജി, പക്ഷെ ഒരുപാട് നേരം നീണ്ടു പോകുന്നു. നീണ്ടു പോകുന്നത് ബുദ്ധിമുട്ടാണല്ലേ? ഓക്കെ ഓക്കെ ആ വീട്ടിൽ അല്ല, ഡെയിലി എടുക്കുന്നോണ്ട് കുഴപ്പമില്ല. ഓക്കെ. എന്റെ അപ്പൊ അഭിപ്രായം പിന്നെ പറഞ്ഞതാണ് മാഡം. അല്ല, നമുക്ക് ഭക്തിശാസ്ത്രി എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂറാണ്. അത് ചിലപ്പോ 2 മണിക്കൂർ, 2.5 ഒക്കെ ആവാറുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കറക്റ്റ് 1 മണിക്കൂർ കൊണ്ട് ആണ് തീർക്കുന്നത്. അപ്പൊ 1 മണിക്കൂർ കൊണ്ട് തീർക്കാൻ എനിക്ക് പറ്റും. എല്ലാം ഒന്നും പറയാതെ പോയാൽ, ഈ സ്ലൈഡ് മാത്രം നോക്കി പറയുകയാണെങ്കിൽ പെട്ടെന്ന് തീരും. അപ്പൊ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നത് കൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ 8-ാമത്തെ അധ്യായം നോക്കാം. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിലും, കാരണം നമുക്ക് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ക്ലാസ് മിസ്സായല്ലോ. നമുക്ക് ടെമ്പിൾ ഇനാഗ്രേഷന്റെ ഇതൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അവിടെ സേവയിലായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന്, നാളെ, മറ്റന്നാളും കൂടെ ക്ലാസ് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് മൊത്തം 10 സെഷനേ ഉള്ളൂ. അടുത്ത ആഴ്ച കൊണ്ട് നമ്മളുടെ ഭക്തിരസാമൃത സിന്ധു കഴിയും. അതിനുശേഷം നമുക്ക് ക്ലോസ് ബുക്ക് എക്സാം, ഓപ്പൺ ബുക്ക് എക്സാം. അപ്പൊ അതിനുള്ള സ്റ്റഡി ലീവ് ആയിരിക്കും. അപ്പൊ അടുത്ത ആഴ്ച കൊണ്ട് തീർക്കാനാണ്. ഇന്നിപ്പം സെഷൻ 6 ഇനി 4 സെഷൻ കൂടെ ഉള്ളൂ. അപ്പൊ നാളെയും മറ്റന്നാളും കൂടെ ആകുമ്പോൾ 2 സെഷൻ കൂടെ കഴിയും. പിന്നെ 2 സെഷൻ കൂടെ ആകുമ്പോഴത്തേക്കും കഴിയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമുക്ക് ചുരുക്കാം. 8-ാമത്തെ അധ്യായം എല്ലാരും ഒന്ന് വായിച്ചിട്ട് വന്നോളൂ. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പെട്ടെന്ന് അത് പറഞ്ഞു പോവാം. 8-ാമത്തെ അധ്യായം മാത്രം വായിച്ചാൽ മതി. ആകെ 3 പേജേ ഉള്ളൂ. 89 3 പേപ്പറേ ഉള്ളൂ. 89 മുതൽ 94-ാമത്തെ പേജ് വരെ എല്ലാം. അതും ഇങ്ങനെ അപരാധങ്ങൾ 19-ാമത്തെ ഇനമാണ് ഈ ഒരു ചാപ്റ്റർ മാത്രം. അത് അപരാധങ്ങളാണ്, നമ്മള് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അത് വായിച്ചിട്ട് വന്നോളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് 4-ാമത്തെ ക്ലാസ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്ലാസ് കുറച്ച് ദിവസം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കണം മാതാജി. വായിച്ചാൽ മാത്രം നമുക്കത് പൂർണ്ണമായിട്ട് അതാണ് ഉൾക്കൊള്ളാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അറിയാം, ഹരേ കാരണം കൃഷ്ണ. ശാസ്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോണം. ഇത് സ്ലൈഡ് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെ പോകണ്ടല്ലോ. എന്തായാലും ഈ 8-ാമത്തെ അധ്യായം വായിച്ചിട്ട് വന്നോളൂ. നമുക്കപ്പം അത് എന്തായാലും നാളെ 8-ാമത്തെ അധ്യായം തൊട്ടാണ് എടുക്കുന്നത്. 8, 9, 10 അധ്യായമാണ് നമ്മൾ നാളത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പൊ വായിച്ചിട്ട് വന്നാൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് വിളിച്ചെടുക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവോ അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.